الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد، اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد، الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلته التي أدركني يا رسول الله، السلام عليك أيها النبي ورحمة الله وبركاته. ഈ മഹത്തായ സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, ഉമറാക്കളെ, നമ്മൾ പ്രത്യേകിച്ചിട്ട് വിളിച്ച വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിൽ ഒരുമിച്ച് കൂടെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വർഷം തോറും നമ്മുടെ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ സ്മരിച്ചുകൊണ്ടുള്ള ഉറൂസ്, അതിൻ്റെ സമാപന ദിവസത്തിലാണ് നമ്മളൊക്കെ സമ്മേളിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഇതുപോലെ ഈ മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ ശേഷം ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താൻ നവാസ് മന്നാനി എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം എൻ്റെ ശേഷം ഉണ്ടാവും ഇൻഷാഅല്ലാഹ്. മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. ഒരുപാട് മതങ്ങളും ഇസങ്ങളും, മതം ഉള്ളവരും ഇല്ലാത്തവരും, നിരീശ്വരവാദികളും അല്ലാത്തവരും എല്ലാം ഈ ഭൂമി ലോകത്ത് വസിക്കുന്നുണ്ട്. മരിക്കുന്ന വിഷയത്തിൽ, മരണം എന്ന വിഷയത്തിൽ ആയിരിക്കും എതിരഭിപ്രായമൊന്നുമില്ല. എല്ലാവരും ഐക്യ കണ്ടാലും മരിക്കും എന്നതിൽ വിശ്വസിക്കുന്നവരാണ്. പക്ഷെ മുഅ്മിനീങ്ങളായ നമ്മളും മറ്റുള്ളവരുമായിട്ടുള്ള വ്യത്യാസം, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ജീവിതമുണ്ട്, ശാശ്വതമായ ഒരു ജീവിതമുണ്ട്. ഇവിടെ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്കെല്ലാം അതിൻ്റെ തോതനുസരിച്ചിട്ടും അതിൻ്റെ സ്ഥിതി അനുസരിച്ചിട്ടും ആഖിറത്തിൽ അല്ലാഹു തആല ജസ നൽകപ്പെടും. അവിടെ സിറാത്ത് പാലമുണ്ട്, അതുപോലെ തന്നെ നന്മ തിന്മ തൂക്കുന്ന തുലാസുണ്ട്, ഹൗദുൽ കൗസറുണ്ട്. ഇതെല്ലാം വിശ്വസിക്കുന്നത് വളരെ ചുരുക്കം മുഅ്മിനീങ്ങൾ മാത്രം. അല്ലാഹു ലോകത്ത് മൂന്ന് വിഭാഗം ജനങ്ങളെയാണ് അല്ലാഹു തആല പരിചയപ്പെടുത്തിയത്. ഒന്ന് മുഅ്മിന്, മറ്റൊന്ന് കാഫിർ, മറ്റൊന്ന് മുനാഫിക്. ഏറ്റവും കൂടുതൽ അല്ലാഹു തആല പ്രതിപാദിച്ചതും വിശദീകരിച്ചതും മുനാഫിക്കുകളെ സംബന്ധിച്ചിട്ടാണ്. മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ അവർ പുറത്ത് മുസ്ലിമിന്റെ കോലായിരിക്കും, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ പറയും, പക്ഷെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. പ്രവർത്തനങ്ങളും മറ്റൊക്കെ വിശ്വാസം ഇല്ലാത്തവരുടെ പ്രവർത്തനം പോലെയായിരിക്കും പ്രവർത്തനം. അല്ലാഹു നമ്മളൊക്കെ കാത്ത് സലാമത്തിലാക്കുമാറാവട്ടെ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാൻ, ആ ഈമാനിനെ കാത്തു സൂക്ഷിക്കാൻ നാല് വേലിക്കെട്ടുകൾ, ആ ഈമാനിനെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നാല് വേലിക്കെട്ടുകളിടയിലാണ് അല്ലാഹു തആല അതിനെ സംരക്ഷിച്ചു കൊണ്ടുവരുന്നത്. നമ്മളൊരു തോട്ടം ഉണ്ടാക്കിയാൽ, വല്ല കൃഷിയും ചെയ്താൽ നാല് ഭാഗത്തും വേലികെട്ടുമല്ലോ ശത്രുക്കൾ കടക്കുന്നതിന് വേണ്ടി. എന്നതുപോലെ ഒരു മുഅ്മിനായ മനുഷ്യൻ, അവന്റെ ഈമാൻ സലാമത്താവണമെങ്കിൽ, ആഖിറത്തിൽ എന്താണോ മുഅ്മിനീങ്ങളെ കൊണ്ട് അല്ലാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ലഭിക്കണമെങ്കിൽ അവർ നാല് കാര്യങ്ങളെ കൊണ്ട് വളരെ അവർ പിന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിലൊന്ന് ക്ഷമ എന്നുള്ളതാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏത് സന്ദർഭത്തിലും ഏത് അവസരങ്ങളിലും അവർക്ക് ക്ഷമയുണ്ടാവും. അതുപോലെ തന്നെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പിന്നൊന്ന് വേണ്ടത് സൂക്ഷ്മതയാണ്, എല്ലാ മേഖലകളിലുമുള്ള സൂക്ഷ്മത. സംസാരത്തിന് സൂക്ഷ്മത വേണം, പ്രവർത്തനങ്ങളിൽ സൂക്ഷ്മത വേണം. അവൻ്റെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഏതെല്ലാം മേഖലകളുണ്ടോ അവിടൊക്കെയും സൂക്ഷ്മത പുലർത്തണം. സൂക്ഷ്മത പുലർത്തിയിട്ടില്ലെങ്കിൽ അവൻ്റെ ഈമാനിനാണ് കേട് സംഭവിച്ചു പോകും. സൂക്ഷ്മത എത്രത്തോളം നമ്മുടെ പൂർവികന്മാർ, നമ്മുടെ മുൻഗാമികൾ സൂക്ഷിച്ചു എന്ന് വെച്ചാൽ, നമ്മുടെ ചെങ്കള മാര എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ചെങ്കളത്തിന്റെ കുറച്ച് ഉള്ളോട്ടായിട്ട് മാര,
അവിടെ മഹമൂദുൽ ഖാദിരി എന്ന് പറഞ്ഞിട്ട് ഒരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. വലിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്. അവരുടെ പുള്ളിയക്കളും മക്കളൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. അവിടെ പരിപാടിക്കൊക്കെ ഏകദേശം ഈ ഉള്ളവനോ അല്ലെങ്കിൽ മകനോ അല്ലെങ്കിൽ അനുജനൊക്കെയാണ് ഞാൻ അങ്ങോട്ട് അയക്കാറ് പതിവ്. മഹാനബറുകൾ ദർസ് നടത്തുമ്പോൾ തന്നെയും എവിടെയെങ്കിലും പോകുമ്പോൾ മറ്റൊരു വലിയ ദർസ് ആണെങ്കിൽ ഒരു മുത്താലിമിനെ പോലെ ആ ദർസിലിരുന്ന കിതാബുകൾ കേൾക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു മനുഷ്യനായിരുന്നു. മഹാനബറുകൾ ഭാര്യ കുടുംബത്തിനോടൊപ്പം ജീവിക്കുമ്പോൾ മൂപ്പർക്ക് പശുക്കളും ആടുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോ അവിടെ സ്വാഗതം പറഞ്ഞപ്പോ അവരെ കുടുംബക്കാർ പറഞ്ഞ വിഷയമാണ് ഞാൻ ഇത് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രി മഹാനബറുകൾക്ക് രാത്രി ഭക്ഷണം കൊടുത്തപ്പോ ചീനമുളകിന്റെ കറിയായിരുന്നു മൂപ്പര് കൊടുത്തിരുന്നത്. ചീനമുളക്, അത് കൃഷി ചെയ്യുന്ന സാധനമല്ല, അത് സാധാരണ പറമ്പുകളിലൊക്കെ യഥേഷ്ടം ഉണ്ട്. അത് ആർക്കും വിലയും ഉണ്ടാകില്ല. ഇപ്പൊ ഈ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ വലിയ വിലയും അങ്ങനെ തെക്കോട്ടെല്ലാം കിലോന് 800-400 ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നേക്കുന്നുണ്ട്. ഇവിടെ ആരും അത് കൃഷി ചെയ്യുന്നവരെ ഉപയോഗിക്കുന്നു. പണ്ട് കാലത്ത് ആരും ശ്രദ്ധിക്കലില്ല ചീനമുളക്. ചീനമുളകിന്റെ കറി കിട്ടിയപ്പോ വെച്ചപ്പോ മഹാനവർക്ക് ചോദിച്ചു, ഇത് എവിടുന്നാണ് ചീനമുളക് കിട്ടിയത്? ഞാൻ കൊണ്ടിട്ടില്ലല്ലോ. മൂപ്പരോട് പറഞ്ഞു, വൈകുന്നേരം നമ്മളെ പണിക്കാരന്റെ അമുസ്ലിമായ സുഹൃത്ത് അടുത്ത ഒരു പറമ്പ്, ഒരു അമുസ്ലിമിന്റെ പറമ്പ്, അവിടുത്തെ പുല്ല് പാട്ടത്തിന് വാങ്ങിയിരുന്നു മൂപ്പർ. ആ പുല്ല് സാധാരണ അരിഞ്ഞു കൊണ്ടുവരാൻ വേണ്ടി ഏൽപ്പിച്ചത് ഒരു അമുസ്ലിമായ വ്യക്തിയാണ്. ഇന്ന് അയാള് ഇത് അരിഞ്ഞുകൊണ്ട് വന്നപ്പോ അതിൽ കുറെ കാന്താരിമുളകിന്റെ ചീനമുളകിന്റെ തെയ്യുണ്ടായി. ആ ചീനമുളക് പറിച്ചിട്ട് കറി വെച്ചതാണെന്ന് പറഞ്ഞു. അതാരും ശർദിക്കുന്നതല്ല, കാട് പോലെ മുളച്ച് അങ്ങനെ നശിച്ചു പോകുന്നതാണ്. മാനപ്പെട്ട മഹമൂദുൽ ഖാദിർ റളിയല്ലാഹു തആല അന്നു ഭക്ഷണം കഴിച്ചില്ല. ആ ചീനമുളകിന്റെ കറി അവിടെ തന്നെ വെച്ച് മൂപ്പര് ആ മുസ്ലിമിന്റെ വീട്ടിലേക്ക് രാത്രി പോയി. ആ മുസ്ലിമിനെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ വീട്ടിൽ നിന്റെ പറമ്പിൽ നിന്ന് പുല്ലാണ് ഞാൻ വിലക്ക് വാങ്ങിയത്. എന്റെ പണിക്കാരൻ പുല്ലരിഞ്ഞു കൊണ്ട് വരുമ്പോൾ അതിന്റെ കൂടെ ചീനമുളക് ഉണ്ടായിരുന്നു, അതും കൂടി അരിഞ്ഞുകൊണ്ട് വന്നു. എന്റെ വീട്ടുകാർ ആ ചീനമുളക് എടുത്ത് കറി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ചീനമുളക് എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണം. മഹാനായ മഹമൂദുൽ ഖാദിർ റളിയല്ലാഹു തആല അനു രാത്രി പോയി അമുസ്ലിമായ വ്യക്തിനെ കൊണ്ട് പൊരുത്തപ്പെടിച്ചിട്ടാണ് പിന്നെ ചീനമുളകിന്റെ കറി കൂട്ടിയത്. എത്രമാത്രം വലിയ സൂക്ഷ്മതയാണ് പ്രിയമുള്ളവരെ. ഈ സൂക്ഷ്മത നമ്മൾ എല്ലാ മേഖലകളിലും പാലിക്കേണ്ടവരല്ലേ? എല്ലാ മേഖലകളിലും അള്ളാഹു റബ്ബു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം 23 വർഷക്കാലം നബിയായി ജീവിച്ചെടുത്തതായിരിക്കുന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാം, അതിന്റെ മുമ്പ് വന്ന ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ, അള്ളാഹു ഏകനാണെന്ന കാര്യത്തിൽ എല്ലാവരും ഏകാഭിപ്രായക്കാരാണെങ്കിലും അവരുടെ ശരീഅത്തുകൾ പല വിധത്തിലായിരുന്നു, പല രൂപത്തിലുമായിരുന്നു. മൂസാ നബിയുടെ ശരീഅത്തല്ല ഈസാ നബി അലി ഇസ്ലാമിനേക്ക്, അല്ലെങ്കിൽ മൂസാ നബിന്റെ സ്വഭാവമല്ല ഈസാ നബി അലി ഇസ്ലാമിനേക്ക്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ തന്നെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സ്വഭാവമല്ല ഉമർ എന്നവർക്ക് വ്യത്യസ്തമായ സ്വഭാവമാണ്. ഈസാ നബി അലൈഹിസ്സലാം പാവത്തോട് പാവമാണ്, വളരെ പാവമായി ഒരു ഭാഗത്തടിച്ചാൽ മറ്റേ ഭാഗം കാണിച്ചു കൊടുക്കുന്ന മഹാനാണ്. മൂസാ നബി അലൈഹിസ്സലാം ഗൗരവത്തിന്റെയും കാർക്കശമായ സ്വഭാവമുള്ള ഗൗരവത്തിന്റെയും ആളാണ്. അത് രണ്ടിന്റെയും മധ്യത്തിലാണ് ഷഫീഖുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് പരിപൂർണമായ ദീനുൽ ഇസ്ലാം ലഹുൽ മഹ്ഫൂദിൽ അല്ലാഹു തആല രേഖപ്പെടുത്തിയ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാം അല്ലാഹു തആല പരിപൂർണ നൽകി ഏൽപ്പിക്കാൻ അല്ലാഹു തആല തെരഞ്ഞെടുത്തത് ആദരവായ നബി തങ്ങളെയും അവിടുത്തെ സമുദായത്തിനെയുമാണ്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഫുഖഹായിന്റെ കർമ്മശാസ്ത്രവും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് പരിപൂർണമായി. കാരണം പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും ഉള്ളടക്കമാണല്ലോ ഫുഖഹ രേഖപ്പെടുത്തിയ കർമ്മശാസ്ത്രം. അത് മൂന്നും കൂടി ഉൾക്കൊണ്ടാൽ വിശാലമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത, അല്ലെങ്കിൽ ഒരാളും ചേ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരാളും അത് മോശമാണെന്ന് പറയാൻ പറ്റുന്ന ഒരു സംസ്കാരവും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സംസ്കാരത്തിൽ കാണാൻ വയ്യ. എക്കാലത്തും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവർ ബുദ്ധിരാക്ഷസന്മാരും കഴിവുള്ളവരും പ്രഗത്ഭന്മാരുമാണ്. നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടത് വലിയ വലിയ ബുദ്ധിമാന്മാർ. ബുദ്ധിമാന്മാർ നമ്മൾ പറഞ്ഞാൽ ശരീഅത്ത് ഒരാളെ ബുദ്ധിമാന്മാർ എന്ന് പറയണമെങ്കിൽ ആരാ? അതും ബൊമ്മ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു ബുദ്ധിമാനിക്ക് എന്തെങ്കിലും കൊടുക്കാൻ, ഒരു ബുദ്ധിമാനിക്ക് വല്ലതും കൊടുക്കാൻ ഒരാൾ നേർച്ചയാക്കിയത് ആയിരിക്കാം കൊടുക്കേണ്ടത്. ബുദ്ധിമാന്മാർ കൊടുക്കാൻ നേർച്ചയാക്കിയാൽ ബഹുമാനപ്പെട്ട ഫുഖഹ ചർച്ച ചെയ്യുന്നത് മരണത്തിനെ ഓർത്ത്, മരണത്തിനെ ചിന്തിച്ച്, ദുനിയാവിന്റെ ആഡംബരങ്ങൾ ഒഴിവാക്കി മരണത്തിന് വേണ്ടി തയ്യാറായി ജീവിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. ഷറിയിലവരാണ് ബുദ്ധിമാന്മാർ. കുറെ എഴുതുന്ന ആളോ, കുറെ ലേഖനം എഴുതുന്ന ആളോ, അല്ലെങ്കിൽ കുറെ സാഹിത്യം പറയുന്ന ആളോ അല്ല ഞാൻ പറയുന്നത്.
അല്ലാത്ത എഞ്ചിനീയർമാരായ ഡോക്ടർമാരായ ഭിന്ന ഭിന്ന സാഹിത്യകാരന്മാരെല്ലാം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സംസ്കാരവും സ്വഭാവവും കണ്ട് ദീനിലേക്ക് കടന്നു വരികയാണ്. ആ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ആശേപിക്കാനോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനോ എക്കാലത്തും ഒരാൾക്കും സാധിക്കില്ല. ഇപ്പോൾ തന്നെ നമ്മളെ കർണാടകത്തിനെ സംബന്ധിച്ചിടത്തോളം ഹിജാബുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ ഹൈക്കോടതി വാസ്തവത്തിൽ ആ ഹിജാബ് പാടില്ല എന്ന വിധി ഇവിടെ നടപ്പിലാക്കിയത് വളരെ ഖേദകരവും ദുഃഖകരവുമാണ്. വാസ്തവത്തെ ഹിജാബിന്റെ വിഷയം ഇവിടെ അതൊരു മതചിഹ്നം എന്നുള്ളത് ഒഴിവാക്കാം. അതല്ല ഞാൻ പറയുന്നത്. ഒരു അമുസ്ലിമായ ഒരു ഹിന്ദു സഹോദരി അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ സഹോദരി അല്ലെങ്കിൽ ഒരു താണവർഗത്തിൽപ്പെട്ട മറ്റൊരു സഹോദരി, ആ സഹോദരിയുടെ തലയിൽ വല്ല ഒരു വളരെ ആൾക്കാർ കണ്ടാൽ വികൃതമായ വല്ല രോഗം ഉണ്ട് നോക്കുക, അല്ലെങ്കിൽ അവരുടെ മുഖത്ത് എന്തെങ്കിലും വികൃതമായ ഒരു പാടുണ്ട് എന്ന് വെക്കാം, ആ പാടും ആ വികൃതവും കാണണ്ടെന്ന് മനസ്സിലാക്കി ഒരു അമുസ്ലിമായ പെണ്ണ് ആ തലയും മുഖം ഒന്ന് മൂടിക്കെട്ടിയാൽ അത് സ്വതന്ത്രമായി മാറ്റണമെന്ന് പറയാൻ ആർക്കാൻ അവകാശമുള്ളത്? ആ വികൃതം ആ വികൃതമായ ഭാഗം കാണണ്ട എന്ന് മനസ്സിലാക്കി മൂടിക്കെട്ടേണ്ട അവകാശം ആ പെണ്ണിനില്ലേ? ആ പെണ്ണിന്റെ സ്വാതന്ത്ര്യം അല്ലേ അത്? ഒരു മുസ്ലിം തട്ടവിടുന്നതും ഹിജാബോടെ മാറ്റിവെക്ക്, അതല്ല ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഓരോ മനുഷ്യനിക്കും ഏത് വസ്ത്രം ധരിക്കണമെന്നും ഏത് ഭക്ഷണം കഴിക്കണമെന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന് ഒരു മതമില്ല, നമ്മുടെ രാഷ്ട്രത്തിനൊക്കെ ഒരു മതമില്ല. മതമില്ലവർക്കും മതമില്ലാത്തവർക്കും ഇവിടെ ജീവിക്കാം, മതമുള്ളവർക്ക് മതപ്രബോധനം ചെയ്ത് ജീവിക്കാം. അങ്ങനെയുള്ള സാഹോദര്യത്തോടുകൂടെ ജീവിക്കാൻ പറ്റുന്ന ലോകത്തെ ഏറ്റവും സുന്ദരമായ ഭരണഘടനയും അതുപോലെ തന്നെ സുന്ദരമായ പവിത്രമായ സ്വഭാവവുമാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വഭാവം. ഞാൻ പറയുന്നത് ഹിജാബിന്റെ വിഷയം, വാസ്തവത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖത്തുള്ള ഒരു പാട്, ആ പാട് കാണണ്ട എന്ന് മനസ്സിലാക്കിയ ഒരു അമുസ്ലിമായ സ്ത്രീ, മുസ്ലിമായ സ്ത്രീയല്ല ഒരു അമുസ്ലിമായ സ്ത്രീ ആ മുഖം മൂടി പോയാൽ ആ പെണ്ണിനോട് മാറ്റണമെന്ന് പറഞ്ഞാൽ ആ പെണ്ണ് അതിനെതിരെ ശബ്ദിക്കൂലേ? ആ പെണ്ണ് അതിന്റെ പേരിൽ കോടതിയിലേക്ക് പോകൂലേ? അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ? ഞാൻ പറയുന്നത് പരിശുദ്ധ ഇന്ന് കോടതി പറഞ്ഞ കാര്യം ഇവിടെയുള്ള സമുദായം വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. ഹിജാബ് എന്ന് പറയുന്നത് ഒരു മതചിഹ്നമായി മതത്തിന്റെ ഭാഗമായി കാണുന്നില്ല. കാരണം ഇവിടെ ഒരുപാട് പിന്നെ കഴിവുള്ളവരും ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരും എല്ലാം മതത്തിന്റെ അനുയായികളും ഹിജാബില്ലാതെ നടക്കുന്നതും പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് മതത്തിന്റെ ചിഹ്നമല്ല, അതുകൊണ്ട് അത് വേണ്ട എന്നാണ് കോടതി പറഞ്ഞത്. ആരാധീനന്റെ ശത്രു വർഷങ്ങൾക്ക് മുമ്പ് രാജീവ് ഗാന്ധി ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയപ്പോ ശരീഅത്ത് നിയമം മാറ്റണമെന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടായി. ആ ശരീഅത്ത് മാറ്റണമെന്ന് പറഞ്ഞപ്പോഴാണ് കേരളത്തിലെല്ലാ മുസ്ലിം സംഘടനകളും ആ ഒന്നായതും ഐക്യപ്പെട്ടതും. ആ സന്ദർഭത്തിൽ അവസാനം ശരീഅത്ത് നിയമം മാറ്റണമെന്ന് പറഞ്ഞ അതേ EMS നമ്പൂതിരിപ്പാട് കണ്ണൂരിൽ വെച്ചിട്ട് പറഞ്ഞത് ശരീഅത്ത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ശരീഅത്ത് എന്ന് പറഞ്ഞ ഇസ്ലാം അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ശരീഅത്തിന്റെ വക്താക്കളാകുന്ന പറയുന്ന മുസ്ലിമീങ്ങളുടെ സ്വഭാവവും അവരുടെ മറ്റുള്ള പ്രവർത്തനങ്ങളും കണ്ടിട്ടാണ് ഞാൻ ഇസ്ലാമാണെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് അത് മാറ്റണമെന്ന് ഞാൻ പറയാൻ കാരണമെന്ന് EMS നമ്പൂതിരിപ്പാട് പറയുന്നുണ്ട്. അപ്പൊ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാം മാറ്റണം ശരീഅത്ത് മാറ്റണമെന്ന് പറയുന്നത് ഇസ്ലാമിന് കിതാബ് ഓതിയിട്ടല്ല, അല്ലെങ്കിൽ ഹദീസ് പഠിച്ചിട്ടല്ല, അല്ലെങ്കിൽ തഫ്സീർ ഓതിയിട്ടല്ല, മറിച്ച് അത് അതിന്റെ അനുയായികൾ കിതാബ് അനുസരിച്ച് സുന്നത്ത് അനുസരിച്ച് ബഹുമാനപ്പെട്ട ഫുഖഹായുടെ വിധി അനുസരിച്ചിട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം ആ രൂപത്തിലാണ് മുസ്ലിം ജീവിക്കുന്നതെങ്കിൽ ഇവിടെ പ്രശ്നം ഉണ്ടാവില്ല. ഞാനത് പറഞ്ഞത് ശരിയാണെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിന്റെ അനന്തര ഫലം കൊണ്ടാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതാല ശത്രുക്കളാൽ നമ്മളെ നിന്ദന്മാരാക്കി മാറ്റുന്നത്. ഇസ്ലാമിനെയും ലോകത്തുനിന്ന് മുച്ചൂലം നഷ്ടപ്പെടുത്താൻ മുച്ചൂടും നശിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. ലോകമാസകലം ഇസ്ലാമിന്റെ അധീനത്തിൽ വരികയും ഈസാ നബി അലി ഇസ്ലാം ആകെ ഭരിക്കും ചെയ്യും എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നവരും വിശ്വസിക്കേണ്ടവരുമാണ് വിശ്വസിക്കുന്നവരാണല്ല. പിന്നെ നമ്മൾ ഓരോ കാലഘട്ടത്തിലും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളും ഇസ്ലാമിന്റെ ശിആറുകളും ഇസ്ലാമിന്റെ മറ്റുള്ള കാര്യങ്ങളും ഇവിടെ ഉള്ള ശത്രുക്കൾ അതില്ലായ്മ ചെയ്യുമ്പോൾ നമ്മൾ നിന്ദന്മാരായി പോവുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നമ്മുടെ നിത്യ ജീവിതവുമായി ബന്ധപ്പെട്ടാൽ എത്ര സുന്ദരമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയമുള്ളവരെ, നമ്മൾ എത്രമാത്രം കർമ്മശാസ്ത്രം വിധികളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ഞാൻ നേരത്തെ പറഞ്ഞ മഹമൂദുൽ ഖാദിരി എന്ന് പറഞ്ഞ മഹാൻ സൂക്ഷ്മതയുടെ പര്യായമായ മഹാൻ, എത്ര വലിയ മഹാന്മാർ ഈ ലോകത്ത് ജീവിച്ചു മരിച്ചുപോയി. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഒരു കൂട്ടത്തിലൊരു കാര്യം പറയുന്നത്, ഇപ്പൊ അടുത്ത് മരിച്ചുപോയി ബഹുമാനപ്പെട്ട
എൻ കെ മുഹമ്മദ് മുസ്ലിയാർ ബഹുമാനപ്പെട്ട സംസ്ഥാന കേരള ജമ്മിയത്തുൽ ഉലമയുടെ പ്രസിഡന്റായി ഈ അടുത്ത കാലത്ത് വഫാത്തായ മഹാനാണ്. ആ മഹാൻ ബഹുമാനപ്പെട്ട വണ്ടൂറിൽ വഫാത്തായി കിടക്കുന്ന താജുൽ ഉലമ ഖുദ്വത്തുൽ മുഹഖഖീൻ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മർഹൂം സദഖുല്ലാ മുസ്ലിയാരുടെ ശിഷ്യനാണ്. ആ മഹാനബറുകൾ 10-60 വർഷക്കാലം ഒരേ സ്ഥലത്ത് മുദരീ സാഹിബ് എല്ലാ ഫക്കീഹും പണ്ഡിതനും ആബിദും ആലിമായിട്ട് ജീവിച്ച മഹാനാണ്. ഇന്ന് ഞാൻ വാട്സപ്പിൽ ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങളുടെ ഒരു വോയിസ് കിട്ടി. ആ വോയിസിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട എൻകോസ്താനി മറ്റൊക്കെ കുറച്ച് പ്രകീർത്തിച്ചതിന് ശേഷം പറഞ്ഞു അവരുടെ ഒരു സ്മരണി ഇറക്കിയിട്ടുണ്ട്. ആ സ്മരണിയുടെ അവസാനത്തെ ഭാഗം, അവസാനത്തെ ഹെഡിങ് തന്നെ എന്റെ മകൻ കണ്ടുപിടിച്ചാൽ നിനക്കെന്താണോ ഛേദം എന്നാണ് അതിന്റെ ഹെഡിങ്. മൂപ്പറോ ഞാൻ ആ വായിക്കുമ്പോ അതൊന്ന് ഒന്ന് തെരിപ്പ് കിട്ടിപ്പോ എന്താ ഇങ്ങനെ ഒരു ലേഖനം, ഇങ്ങനെ ഒരു ഹെഡിങ് വായിച്ചു നോക്കുമ്പോ ബഹുമാനപ്പെട്ട സദഖുദ്ദം സിരിയാർ ആരാ? ബഹുമാനപ്പെട്ട സദഖുദ്ദം സിരിയാർ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ പണ്ഡിതന്മാരുടെയും ഉസ്താദിന്റെ ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ജിഫിൻ മുത്തുക്കോയ തങ്ങൾ, സയ്യിദുൽ ഉലമ, ബഹുമാനപ്പെട്ട സമസ്ത ജമിയത്തുൽ ഉലമയുടെ ആദരണീയ നേതാവ്, മഹാനബറുകളുടെ ഉസ്താദിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട സദഖുദ്ദം സിരിയാർ. അതുപോലെ തന്നെ മറ്റേ വിഭാഗത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം അബൂക്കർ സിരിയാർ അവറുകളുടെ ഉസ്താദിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട സദഖുദ്ദം സിരിയാർ. ആ രണ്ട് സംഘടനയുടെയും ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ സംഘടനയുടെയും ഉസ്താദന്മാരുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട മഹാൻ. എല്ലാവരുടെയും ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ ഒക്കെ അതിൽ കവിഞ്ഞു പോരാരുന്നില്ലല്ലോ, അവരൊക്കെ ചെന്ന് ഉസ്താദിയത്ത് കൊണ്ട് ചെന്നെത്തുന്നത് ബഹുമാനപ്പെട്ട വണ്ടൂരിലെ ഓറിലേക്കാണ്. ആ മഹാനബറുകൾ പറഞ്ഞു കൊടുത്തത് ശിഷ്യൻ ആ ലേഖനം എഴുതിയത് അബ്ദുൽ ലത്തീഫ് സഖാഫി എന്ന് പറയുന്ന മഹാനബറുടെ നാട്ടുകാരനെ കടൂപ്പുറം അബ്ദുൽ ലത്തീഫ് സഖാഫിയാണ്. ബഹുമാനപ്പെട്ട തങ്ങളത് പറയുമ്പോ എന്റെ അടുത്ത് ഈ പുസ്തകം കിട്ടിയിട്ട് ഏകദേശം ഒരു മാസത്തോളായി, വായിക്കാൻ തിരക്കായത് കൊണ്ട് കിട്ടാത്തതുകൊണ്ട് ഇന്നൊരു അല്പം വിശ്രമിക്കാൻ സമയം കിട്ടിയപ്പോ ആ പുസ്തകം ഒന്ന് എടുത്ത് എല്ലാവരും എഴുതിയാളൊക്കെ നോക്കി നിജിബുസ്താന്റെ ഒക്കെ ലേഖനം വായിച്ച് അവിടെ വെച്ചപ്പോ ഒന്നും അല്ല മറച്ചു നോക്കും, ഈ ലേഖനം ഞാൻ കണ്ടിരുന്നു. അപ്പം ഭക്ഷണം കഴിക്കേണ്ട സമയം പിന്നെ കഴിക്കാന്ന് വിചാരിക്കുമ്പോഴാണ് എന്റെ ഒരു സുഹൃത്ത് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളുടെ ഈ വോയിസ് ഇട്ടത്. അത് കിട്ടപ്പോ ഞാൻ വേഗം ഈ പുസ്തകം മറിച്ചു നോക്കിയപ്പോ ശരിയാണ്, വളരെ സുന്ദരമായിട്ട് അതിൽ എഴുതിയത്. എന്താ സംഭവം? അതിൽ ഒരുപാട് നുറുങ്ങു നുറുങ്ങുകൾ എഴുതിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഹെഡിങ് ഇതാണ്, എന്റെ മകൻ കണ്ടുപിടിച്ചാൽ നിനക്കെന്താണ് ഇതാണ് ഹെഡിങ്. വായിച്ചു നോക്കുമ്പോ ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്, ഒരു സയ്യിദ് അവർക്ക് കള്ളു കുടിച്ചിട്ട് വഴിയിൽ വീണപ്പോ, മൂപ്പര് സാധാരണ കുടിക്കുന്ന ആളാണ്, ഞാനിത് പറയുന്നത് തങ്ങന്മാർക്ക് എന്ത് തോന്നിയ ദിവസം ചെയ്യാന്നില്ല, അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ല ഞാനിത് പറയുന്നത്, അങ്ങനെ ധരിച്ചു പോകരുത്. സയ്യിദ്മാർക്ക് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്, ആരംഭ നബി തങ്ങളുടെ കുടുംബമാണെന്നുള്ള ബോധം ഉണ്ടാവണം, നമ്മളെ ജനങ്ങൾ മാതൃകയാക്കുന്നുണ്ടെന്നുള്ള ബോധം ഉണ്ടാവണം, നമ്മൾ മാതൃകാ പുരുഷന്മാരാണെന്നുള്ള ബോധം വേണം, സൂക്ഷ്മതയുടെ മറ്റുള്ളവരെക്കാൾ വളരെ സൂക്ഷ്മതയോടുകടാവണം നമ്മൾ ജീവിക്കേണ്ടത്. പുളിങ്ങോത്ത് ഞാൻ ഓതുമ്പോ എന്റെ ജ്യേഷ്ഠ സഹോദരനാണല്ലോ ബഹുമാനപ്പെട്ട സയ്യിദ് പിന്നെ കോയമത്തങ്ങളവർക്ക്, എന്റെ മൂത്താപ്പാന്റെ മകനാണ്. അപ്പൊ പറയും എല്ലാവർക്കും ഒരു ദേലമ്പാടിക്കാർ വരുമ്പോൾ ഫ്രൂട്ട് കൊണ്ടുവരും, 1985 അന്ന് ഫ്രൂട്ടൊക്കെ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ദാരിദ്ര്യത്തിന്റെ കാലമല്ലേ, അപ്പൊ എല്ലാവർക്കും ഒന്നും കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് തരും തങ്ങളിൽ നിലക്ക്. അപ്പൊ ഉസ്താ പറയും അടി കിട്ടുമ്പോൾ തങ്ങന്മാർക്ക് രണ്ട് തല്ല്, ഫ്രൂട്ട് കൊടുക്കുമ്പോൾ തങ്ങന്മാർക്ക് രണ്ട് കൊടുക്കുമെന്ന് പറയും. അപ്പൊ അങ്ങനെ തല്ലുമ്പോൾ രണ്ട് തല്ലോ അധികം കിട്ടും, കാരണം പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ പോലെ മൂപ്പര പറഞ്ഞത് കള്ളു കുടിച്ചപ്പോ ഈ രാഷ്ട്രീയക്കാരൻ കള്ളു കുടിച്ച് വീണ തങ്ങളെ കാലിലൊരു ചവിട്ടം കൊടുത്തു, കള്ളുകുടിയൻ തങ്ങളെ എന്ന് വിളിച്ചൊരു ചവിട്ട് കൊടുത്തു. അന്ന് രാത്രി ആൾ കടന്നുറങ്ങിയപ്പോ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഒരാൾ വന്നിട്ട് അവർ ചോദിച്ചത്ര എന്റെ മകൻ കള്ളു കുടിച്ചാൽ നിനക്കെന്താണോ ഛേദമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കൊല്ലിക്ക്, അതായത് മലപ്പുറക്കാര വാശിയാണ്, ചങ്കിന് ചവിട്ട് കൊടുത്തു. അന്ന് നേരം വെളുക്കുന്നവരെ അദ്ദേഹം ഉറങ്ങിയില്ല, ഇത് ദിവസങ്ങളായി ആവർത്തിക്കുകയും അതിൽ അദ്ദേഹം അങ്ങ് മരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ അത് പറയാൻ കാരണം ഈ തങ്ങന്മാരെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടെന്തോ പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞാണ് തങ്ങന്മാർ തീക്കൊള്ളിയാണ്, അവരോട് കളിക്കുന്നത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചരിത്രം പറഞ്ഞത്. അപ്പൊ ലത്തീഫ് സഖാഫി പറയാണ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് ഒരു കോർവിയാകുന്നില്ല, ഞാൻ വീണ്ടും മൂപ്പര് സുഖാരിയായിട്ട് കണ്ടു, ഉസ്താദാണ് സുഖാരിയായിട്ട് കണ്ടു, വെച്ചു ഉസ്താദ് ഇത് എല്ലാവരോടും പറയാൻ പറ്റും, ഇത് ഒരു പറയാൻ പറ്റുന്ന കേസാണോ, എന്തേ പറയുന്നതിന് എനിക്ക് മൂലാര് പറഞ്ഞതാണ്, വണ്ടൂരിലെ താജ് ഉലമ പറഞ്ഞതാണ്, അത് പറയേണ്ട വിഷയമാണ് പറയാം. അതുപോലെ പല വിഷയങ്ങളും പറഞ്ഞു. മറ്റൊന്ന് പറഞ്ഞത് പുതിയാപ്പള അത്ര മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ, ഞാൻ സൂക്ഷ്മത പറഞ്ഞത് കൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് എത്തിപ്പോയത്. പുതിയാപ്പള അത്ര മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ, മഹാനവർക്ക് നടന്നു പോകുമ്പോ ഒരു പറമ്പിൽ അവരുടെ പറമ്പിലെത്തിയാൽ ആ പറമ്പിലുള്ള മണ്ണ്, ചെരുപ്പിന്റെ വടിയിലുള്ള മണ്ണ് അതേ പറമ്പിൽ തന്നെ തട്ടിയാക്കിയിട്ടേ മറ്റൊരു പറമ്പിലേക്ക് കടക്കൂ. വർത്തമാന കാലത്ത് ജീവിച്ച നമ്മുടെ പണ്ഡിതന്മാരുടെ സ്തുതിയാണത് സൂക്ഷ്മത.
ഞാൻ പറയുന്നത് പണ്ഡിതന്മാരും അതുപോലെ സൈതന്മാരും മാതൃകാ പുരുഷന്മാരാകുമ്പോ അവരുടെ സൂക്ഷ്മതയാണ് ഞാൻ സൂചിപ്പിച്ച് പറയുന്നത്. സൂക്ഷ്മതയില്ലാതെ ജീവിക്കാൻ വയ്യ. അങ്ങനെയുള്ള മഹാന്മാർ വരെ ഈ രൂപത്തിലാണ് സൂക്ഷ്മതയോടുകൂടിയാണ് ജീവിച്ചത് എന്നർത്ഥം. അതുപോലെ തന്നെ പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ കീണൂർ ബണ്ടൂർ ലഫാത്തായി കിടക്കുന്ന മഹാൻ, അല്ല നാദാബർ തഫാത്തായി കിടക്കുന്ന കീണൂർ ഒരു പ്രാവശ്യം വർഷത്തിൽ കൂട്ടിക്കൊണ്ടു പോകുന്നു കടമേരി. കടമേരി കൂട്ടിക്കൊണ്ടു പോകുന്നത് തോട്ടത്തിലെ തെങ്ങും തോട്ടത്തിലെ കൂടിയാണ്. അപ്പൊ തെങ്ങും തോട്ടത്തിന്റെ തടം ഒരു വഴിയായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ വർഷത്തിൽ മൂപ്പർ ഷൂട്ടിട്ട് പോകുമ്പോ മൂപ്പർ ആ ചളിയിലെ കൂടി തന്നെ നടന്നു. ചളിയിലെ കൂടി തന്നെ നടന്ന് അപ്പുറത്തെ കൂട്ടിക്കൊണ്ട് അയാൾ ചോദിച്ചു, എന്നാ സൈഡിലെ കൂടി പോകാൻ, തടത്തിന്റെ ഈ തെങ്ങിന്റെ സൈഡിലെ കൂടി പോകുമ്പോ ചളി കാക്കധികാവൂലല്ലോ വെള്ളം. അപ്പൊ അതിന്റെ സൈഡിലെ പോയാ പോരെന്ന് ചോദിച്ചു. മൂപ്പർ പറഞ്ഞ മറുപടി, ഈ പറമ്പിന്റെ ഉടമസ്ഥൻ വഴിയാക്കി വെച്ചത് ഇതിലാണ്. ഇതിലെ കൂടി വഴിയാക്കി വെച്ച നമ്മൾ ഈ സൈഡിലെ കൂടി പോകുന്നത് ആ മുതലാളിക്ക് ഇഷ്ടമില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ പോവാതിരിക്കുന്നത്. എത്രമാത്രം വലിയ സൂക്ഷ്മതയാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ? പള്ളിയുമായി ജോലി ചെയ്യുന്നവർ, മദ്രസയുമായി ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ, കച്ചവടക്കാരന്റെ പീടിയിൽ ജോലി ചെയ്യുന്ന കച്ചവടക്കാർ, അവിടെയുള്ള തൊഴിലാളി, എല്ലാം ചിന്തിക്കേണ്ട വിഷയമാണ് സൂക്ഷ്മതയുടെ കാര്യം. എത്രത്തോളം സൂക്ഷ്മത എന്നറിയുമോ? ഞാൻ വരുന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ബഹുമാനപ്പെട്ട കീഴ്ണൂറും അതുപോലെ തന്നെ അവിടെ മറ്റൊരു വലിയ മഹാൻ ഉണ്ടായിരുന്നു. ആ മൂപ്പറെ പോലെ തന്നെ മൂപ്പരെക്കാൾ 2.5 വയസ്സോളം കൂടുതലുള്ള ബഹുമാനപ്പെട്ട മറ്റൊരു മഹാൻ ഓർമ്മ വരുന്നില്ല. അവിടെ ഒരു പണ്ഡിതൻ, ഇന്ന് അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ഒരു സംഘടനയിലുള്ള വലിയ നേതാവാണ്, രാഷ്ട്രീയ പിന്നെ അതുപോലെ തന്നെ ഖണ്ഡന പ്രസംഗത്തിന് പോകുന്ന ആളാണ്, വലിയ ആളാണ്. അദ്ദേഹത്തിന്റെ ഓതിപ്പഠിക്കുന്ന കാലത്ത് ഉർദിക്ക് പോയി നാദാപുരം പള്ളിയിലേക്ക്. ആധാരം പള്ളിയിലേക്ക് ഉറുദിക്ക് പോയപ്പോ എന്തോ പിന്നെ സംസാരിച്ചു, വിവാദമായ വിഷയം അവിടെ സംസാരിച്ചപ്പോ നാദാപുരം കാതി പറഞ്ഞു ഇനിയുടെ പ്രസംഗിക്കാൻ പാടില്ല, വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് രണ്ട് വിഷയമായപ്പോ കാങ്ങോട്ടാറുന്നാ ഞാൻ നേരത്തെ ഓർമ്മ വരാത്ത പേര് കാങ്ങാട്ടൂർ എന്നാണ് ഓരോ പേര്. അങ്ങനെ വിഷയമായപ്പോ അതിന് പ്രസംഗിക്കണമെന്നും പ്രസംഗിപ്പിക്കുമെന്നും ഒരു വിഷയമായി. ആ വിഷയം കൂടി വന്നപ്പോ കാങ്ങോട്ടാറേയും കൂടി കൂട്ടിയിട്ട് കീഴ്ണൂരടുത്തേക്ക് പോയി. കീഴ്ണൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, പണ്ഡിതന്മാർക്ക് മാത്രമേ ഓരോ അറിയൂ. വലിയ വലിയ ആലിമ്യങ്ങളൊക്കെ ബർക്കത്തിന് മൂപ്പറടുത്ത് ഓതാൻ പോകാറുണ്ട്. സാധാരണ ദൂഫക്കും മാലിയയിലും ജമ്മിലൊക്കെ ഇരിക്കാൻ ബർക്കത്തിന് പോകുന്ന മഹാനാണ്, വലിയ ആലിമാണ് കുത്തിബി തങ്ങളുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട കീണൂർ. ഓരെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് പിന്നെ ആരും പറയില്ല. ഓരോടത്തേക്ക് ബർക്കത്തിന് വേണ്ടി ഓതാൻ പോവാത്ത, സംശയം ചോദിക്കാത്ത ആള് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ വളരെ കുറവാണ്. ഞാൻ എല്ലാ പണ്ഡിത പേര് പറയുന്നില്ല, എല്ലാ പണ്ഡിതന്മാരും എല്ലാ ഗ്രൂപ്പിലുള്ള പണ്ഡിതന്മാരും ആദ്യ കാലത്തൊക്കെ മഹാനവരടുക്കിലേക്ക് സംശയം പറയുവാനും ആ ഭാഗത്തേക്ക് പോയാൽ സംശയം ചോദിക്കാനൊക്കെ പോകാറുണ്ട്. അങ്ങനത്തെ വലിയ പണ്ഡിതനാണ്. അങ്ങനെ കാങ്ങാട്ടോറയും കൂടി കൂട്ടിയിട്ട് വാസ്തവത്തിൽ കീഴ്ണൂരടുത്തേക്ക് പോയി ഈ വിഷയം അവിടെ ഒന്ന് പ്രസംഗിപ്പിക്കുന്ന ഒരു കൂട്ടർ പ്രസംഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ ബഹുമാനപ്പെട്ട പിന്നെ കീഴ്ണൂർ പറഞ്ഞു, അവിടുത്തെ ഉമറാവ് പള്ളിയുടെ ഉമറാക്കൾ, പള്ളി ഭരിക്കുന്നവർ, ആ ഭരിക്കുന്നവർ പോകാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പോകാൻ പാടില്ല, ഹറാമല്ലേ? അവിടെ പ്രസംഗിക്കൽ മാത്രമല്ല, പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചിട്ട് പോകുന്നത് വരെ ഹറാമാണെന്ന് ബഹുമാനപ്പെട്ട കീഴ്ണൂർ പറഞ്ഞു. ആ പ്രശ്നം അവിടെ അവസാനിക്കുകയും ചെയ്തു. അത് വേണമെങ്കിൽ നാദാപുരം കാതി ഇപ്പൊ 1-2 കൊല്ലം മുമ്പ് മരിച്ചതാണ്. മൂപ്പരുടെ സ്മരണയിൽ ഈ വിഷയം വളരെ സുന്ദരമായി പറയുന്നുണ്ട്. ഞാനിത് പറയുന്നത് സൂക്ഷ്മതയാണ്. അപ്പം വാസ്തവം നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനോഹരമായ നമ്മുടെ പള്ളി, ആ പള്ളി ഭരിക്കുന്ന കമ്മിറ്റിക്കാർ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. ഞാനിപ്പോ ഒരു മുദ്രസ്ഥാനെന്ന് മനസ്സിലാക്കി ഞാനൊരു 10-15 കുട്ടികളെയും കൂട്ടിക്കൊണ്ടിരുന്നിട്ട് പള്ളിയിൽ നമുക്ക് ദർശനം നടത്താൻ പറ്റുമോ? പറ്റൂലല്ലോ. ആ പള്ളി ദർശനം നടത്തണമെങ്കിൽ പള്ളി കമ്മിറ്റിക്കാരുടെ സമ്മതം വേണം, അല്ലാതെ എനിക്ക് വന്നിട്ട് ദർശനം നടത്താൻ പറ്റില്ല. പള്ളി എന്ന് പറഞ്ഞാൽ വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. പള്ളിക്ക് ഒരാൾ വഖഫ് ചെയ്തു എന്നൊക്കെ ഒരു സാധനം, ഒരു സംഗതി പള്ളിക്ക് വഖഫ് ചെയ്തു, പള്ളിക്ക് വഖഫ് ചെയ്താൽ ആ സ്വത്ത് എന്താക്കാം? അതുകൊണ്ട് ദർശനം ചെലവഴിക്കാം, മുദരിസിന് ശമ്പളം കൊടുക്കാം, മുതാലിമിങ്ങളുടെ ഭക്ഷണത്തിന് എടുക്കാം, എല്ലാം എടുക്കാം. എന്തുകൊണ്ട്? പള്ളിയുടെ ഇമാരത്തിൽ പെട്ടതാണ് ദർസ്, അതുകൊണ്ട് അത് പറ്റും. നേരെ മറിച്ച് ദർശന ഒരാൾ വഖഫ് ചെയ്തൊരു സ്വത്ത്, ഒരു പീടികയോ അല്ലെങ്കിൽ തോട്ടോ ദർശന വഖഫ് ചെയ്തു, എന്നാൽ ആ സ്വത്ത് കൊണ്ട് മുദരിസിന് ശമ്പളം കൊടുക്കാനും മുതാലിമിങ്ങളുടെ ഭക്ഷണത്തിനല്ലാതെ പള്ളിയിലെ ഹത്തിമിന് ശമ്പളം കൊടുക്കാൻ പാടില്ല.
വഖഫുമായി ബന്ധപ്പെട്ടവൾ ചിന്തിക്കേണ്ട വിഷയമാണ്, അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ടവൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പൊ ഞാനൊരു മുദരിസാണ്, എന്റെ അടുത്ത് കുറെ കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ കുട്ടികളെയും കൂട്ടി വന്നിട്ട് യഥാർത്ഥത്തിൽ പള്ളി ദർശനം നടത്താൻ പറ്റുമോ? പറ്റൂല. ആ പള്ളി കമ്മിറ്റിക്കാരുടെ സംഭവം ഉണ്ടാവണം. പിന്നെ അതുപോലെ മുസ്ലിമീങ്ങളാവുന്ന നമ്മൾ ഒരു ഹൈന്ദവ സഹോദരന്റെ അമ്പലത്തിലേക്ക് കയറണമെങ്കിൽ അമ്പല കമ്മിറ്റിക്കാരെ സമ്മതം വേണം, അല്ലെങ്കിൽ ഒരു ചർച്ചിലേക്ക് കയറണമെങ്കിൽ ചർച്ച് നടത്തുന്ന ഭാരവാഹികളുടെ സമ്മതം വേണം. സമ്മതമില്ലാതെ അമ്പലത്തിലേക്കോ ചർച്ചിലേക്കോ കയറൽ ഹറാമാണ്. ഹറാം എന്ന് പറഞ്ഞാൽ ആഹ്റത്തിൽ കുറ്റം കിട്ടും എന്നാ പറഞ്ഞതിനെ മാന. അതുപോലെ തന്നെ പള്ളിയിലേക്ക് ഒരു അമുസ്ലിമിന് കയറണമെങ്കിൽ ആ പള്ളി കമ്മിറ്റിക്കാരുടെ സമ്മതമുണ്ടെങ്കിൽ ആ അമുസ്ലിമിനിക്ക് പള്ളിയിൽ കയറാം. കയറ്റുന്ന ആവശ്യമുണ്ടോ ആവശ്യമില്ലെങ്കിൽ കയറ്റാൻ മതി, മറ്റൊരു വിഷയമാണ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോ നമ്മൾ മുസ്ലിമീങ്ങളാണ് എവിടെയും കയറാന്ന് പറയാൻ പറ്റുമോ? അതങ്ങനെ തന്നെ നമ്മൾ കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇപ്പൊ വാസ്തവത്തിൽ നമ്മളൊക്കെ പല കാര്യങ്ങളും ഇപ്പൊ പള്ളിയിലേക്ക് നമ്മൾ റാത്തീബിന് വേണ്ടി പിരിവാക്കുന്നു. റാത്തീബിന് പിരിവാക്കുമ്പോൾ പിരിവാക്കുന്നതിന് മുമ്പ് തന്നെ പറയണം, റാത്തീബ് കഴിച്ച് മിച്ചം ബാക്കിയുണ്ടെങ്കിൽ അത് പള്ളിയിലേക്ക് എടുക്കും, കമ്മിറ്റി എടുക്കും എന്ന് എപ്പോഴും പറയണം. പറയാതെ നമ്മൾ പിരിവാക്കിയാൽ റാത്തീബ് കഴിഞ്ഞാൽ അതിന്റെ മിച്ചം ബാക്കി പൈസ പിറ്റേത്തെ റാത്തീബിലേക്ക് വെച്ചേക്കണം. റമദാൻ പതിനേഴിന്റെ മൗലൂദിന് വേണ്ടി പിരിവാക്കിയാൽ പതിനേഴിന്റെ മൗലൂദിന് പിരിവാക്കുമ്പോൾ തന്നെ പറയണം ബാക്കി പൈസ കമ്മിറ്റിയിലേക്കാണ്, പള്ളിക്കാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നടന്നു വരുന്ന ആദത്താണത്. ആദത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, പിരിവാക്കുമ്പോൾ ആദ്യം അത് പരസ്യം ചെയ്യണം. അതുപോലെ തന്നെ റബ്ബിയിലൊരു ബന്ധുണ്ട്, മീലാദിന് വേണ്ടി പിരിവാക്കുമ്പോ മീലാദ് കഴിഞ്ഞ് ബാക്കി പൈസ ഉണ്ടെങ്കിൽ അത് പള്ളിക്കാണ്, പള്ളി കമ്മിറ്റി എടുക്കുമെന്ന് പരസ്യം ചെയ്യണം. അല്ലാതെ ബാക്കി വന്നാൽ പിറ്റത്തെ കൊല്ലം മൗലൂദിലേക്ക് വെച്ചേക്കണം. ഇത് നമ്മൾ ഞാനതാ പറഞ്ഞത് ഇസ്ലാം എന്ന് പറഞ്ഞ് സമ്പൂർണമാണ്. ഇനി നേരെ മറിച്ച് ഞാനിവിടെ വാഴ്ന്നു പറയുകയാണ്, വാഴ്ന്നു പറഞ്ഞിട്ട് ഞാൻ പോകുമ്പോ ഏതെങ്കിലും പാവപ്പെട്ട രോഗിക്ക് വല്ലതും കൊടുക്കാൻ ഞാൻ ഇവിടുന്ന് പിരിവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും പുരകെട്ടാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് പിരിവാക്കുകയാണെങ്കിൽ ആ നടത്തപ്പെടുന്നവരുടെ സമ്മതം വാങ്ങണം. ആദ്യം തന്നെ ഭാരവാഹികളുടെ സമ്മതം, നടത്തപ്പെടുന്നവരുടെ കമ്മിറ്റിക്കാരുടെ സമ്മതം വാങ്ങണം. അങ്ങനെ വാങ്ങാതെ പിരിവാക്കി പോകാൻ പാടില്ല, തെറ്റാണ്. അപ്പൊ ഏത് വിഷയത്തിലും ബഹുമാനപ്പെട്ട പരിശുദ്ധ ഇസ്ലാം അതിനതായിരിക്കുന്ന കാഴ്ചപ്പാടുകളുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മൾ മുഅ്മിനീങ്ങളാണ് മുസ്ലിമീങ്ങളാണ്. എന്റെ വന്ദ്യരായ ബാപ്പ ഇരുവമ്പലത്തൊക്കെ താമസിക്കുമ്പോ ഞാൻ സൂക്ഷ്മതയുടെ വിഷയം പറയുന്നത് എല്ലാ മേഖലയിലും ഉണ്ടാവുന്ന സൂക്ഷ്മത. നമ്മളൊരു കച്ചവടക്കാരൻ, ഫ്രൂട്ട് കച്ചവടക്കാരൻ, അവൻ ഫ്രൂട്ട് കച്ചവടം ചെയ്യുമ്പോ അവനോട് വല്ലരും വന്ന് വാങ്ങുമ്പോ നല്ലതും ചീത്തയും കൂട്ടിക്കലത്തി കൊടുക്കൽ ഹറാമല്ലേ? ഏത് മേഖലയാവാസത്തിലും വഞ്ചിതല്ലാത്തതും ഇപ്പോ ഇവിടെ വീട് കെട്ടുന്ന പണി ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടെ? വീട് കെട്ടലില്ല എന്ന് തോന്നല്ലേ. ഈ വീട് കെട്ടുന്നവർക്ക് ഒരു സ്വഭാവം ഉണ്ട്, ബ്രാഞ്ചിലേക്ക് കൊണ്ടുവന്നതിന് മുമ്പ് ഇങ്ങനെ ഓരോന്ന് മേലോട്ട് പൊന്തിച്ചിട്ട് താലോട്ട് തന്നെ താക്കുന്നതാണ്. എന്താ സ്വഭാവം? നല്ല വീട് പുറത്തു വെച്ചിട്ട് മോശം വീട് നടുവിലേക്ക് താക്കുന്നതാണ്. ആ ചെയ്യുന്ന പണി ഹറാമാണ്. ഞാൻ ആ വീട് കെട്ടാൻ പാടുണ്ടോ പാടില്ല എന്നല്ല മസ്സല്ല ഞാൻ പറയുന്നത്. അബ്ദുല്ല തങ്ങളെ പോലത്തെ മഹാന്മാർ പുകവലിക്കൽ ഹറാമാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതല്ല ആ പണി, ആ രൂപത്തിലല്ല ഞാൻ പറയുന്നത്. ആ ചെയ്യുന്ന ഒരു പണി വീടിന്റെ കെട്ടാക്കിയിട്ട് ബ്രാഞ്ചിലേക്ക് കൊണ്ടുപോകുമ്പോ നല്ല വീട് എടുത്തിട്ട് കെട്ടിന്റെ പുറത്തു വെക്കുകയും ചീത്ത വീട് എടുത്തിട്ട് നടുവിലേക്ക് താക്കുകയും ചെയ്യുന്ന ഒരു പണിയുണ്ട്, ആ പണി ഹറാം എന്നാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഏത് ബിസിനസ് നോക്കിയാലും ഒരടക്ക എത്ര ദിവസം ഉണങ്ങണം എന്നൊരു കണക്കുണ്ട്. അത് ഉണക്കി കുറച്ചടക്ക ഉണങ്ങിയതും കുറച്ചടക്ക ഉണങ്ങാത്തതും കൂടി കൂട്ടിക്കലർത്തി കൊടുക്കൽ ഹറാമാണ്. കൊപ്ര കച്ചവടക്കാരനായാലും ഒരു കൊപ്ര എത്ര ദിവസം ഉണങ്ങണമെന്നുണ്ട്. അതല്ലാതെ കുറച്ച് മാത്രം ഉണങ്ങി കുറെ ഉണങ്ങാത്തതും അത് മുകളിലും താഴെയാക്കി കൂട്ടിക്കലർത്തി കൊടുക്കൽ ഹറാമാണ്, വഞ്ചനയാണ്, പൂഴ്ത്തിവെപ്പ് ഹറാമാണ്. നമ്മളൊക്കെ ഇപ്പൊ ലേലം വിളിക്കുന്നില്ലേ, ചിന്തിക്കേണ്ട വിഷയമാണ്. സൗമുന്നലാ സൗമ ഹറാമല്ലേ? ഒരാളൊരു സാധനം വാങ്ങി വില ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേൽ വില വെക്കൽ ഹറാമാണ്. ചില കച്ചവടക്കാർക്ക് കാണാം, അങ്ങനെ ചില മരക്കച്ചവടക്കാർ മറ്റൊക്കെ ആരെങ്കിലും ഒരാൾ പോയിട്ട് ആദ്യം മരത്തിന് കച്ചവടം ഉറപ്പിച്ചാൽ ഉടനെ മറ്റൊരുത്തം പോയിട്ട് പറയും അതിനേക്കാൾ അധികം പൈസ തരാം, പത്ത് ലക്ഷം പറഞ്ഞെങ്കിൽ ഞാൻ 15 ലക്ഷം തരാം എന്ന് പറയും. ഹറാമാണ് ആ പണി. അതുപോലെ തന്നെ ലേലം വിളിക്കുമ്പോ എന്തുകൊണ്ട് ലേലം വിളിക്കുമ്പോൾ നമ്മൾ ഉറപ്പിക്കുന്നില്ല, മറിച്ച് ഉറപ്പിക്കുന്നതിന് മുമ്പ് മറ്റൊരാൾ വിളിക്കുകയാണ്. അവിടെ മറ്റൊരു സംഗതി വരും നോക്കണം. എന്താ സംഭവം? വിളിക്കുന്നവൻ അവൻ എടുക്കാൻ ആഗ്രഹിച്ചവനായിരിക്കണം ലേലം വിളിക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു ശ്രദ്ധിക്കണം നമ്മുടെ സമുദായം, നമ്മളൊരു കുപ്പി തേൻ വിളിക്കുമ്പോ ആ തേൻ വിളിക്കുമ്പോ നമ്മൾ ഓരോരുത്തരും വാശിയിൽ വിളിക്കുമല്ലോ, പള്ളി കുറച്ച് പൈസ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഒരു എത്തീമിന്റെ മുതലാണ്, എത്തീമിന് കുറച്ച് പൈസ കിട്ടട്ടെ എന്ന് മനസ്സിലാക്കി ആവശ്യമില്ലാത്തവൻ പൈസ കൂടാൻ വേണ്ടി വിളിക്കാന്ന് പറഞ്ഞാൽ ആ പണി ഹറാമാണ്.
ലേലം വിളിക്കുന്ന സമയത്ത് ഒരു തേൻ കുപ്പിക്ക് 100 രൂപ വിളിക്കുമ്പോ 150 മറ്റൊരുത്തം വിളിക്കുന്നുണ്ടെങ്കിൽ അവനിക്ക് ആ സാധനം ആവശ്യം ഉണ്ടാവണം. ആവശ്യമുള്ള അവനിക്ക് 150 വിളിക്കാം, അവനിക്ക് ആവശ്യമില്ല അവൻ വിളിക്കാൻ ഉദ്ദേശിച്ച അവൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അവൻ ഉദ്ദേശിക്കുന്ന എന്താ, പള്ളിക്ക് കുറച്ച് പൈസ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്തീമിന്റെ മുതലല്ലേ കുറച്ച് എത്തീമിന് കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ മക്കാമിന്റെ സാധനമല്ലേ പൈസ കുറച്ച് കൂടുതലായിക്കോട്ടെ എന്ന കരുത്തോടുകൂടി കൂട്ടിക്കൂട്ടി വിളിക്കൽ ഹറാമാണ് ശറയിൽ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? അങ്ങനെ നമ്മളെ നിത്യ ജീവിതം ചിന്തിച്ചു നോക്കിയാൽ എത്ര ഹറാമുകളാണ്, എത്ര തമ്മാടിത്തരങ്ങളാണ്, എത്ര വൃത്തികേടുകളാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടവരല്ലേ? നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ലേ നമ്മുടെ ജീവിതം? പള്ളിക്കായാലും പള്ളി സംബന്ധമായി, അല്ലെങ്കിൽ മദ്രസ സംബന്ധമായി, അല്ലെങ്കിൽ സംഘടന സംബന്ധമായി എത്ര വേണ്ടാത്തരങ്ങളാണ്, എത്ര വേണ്ടാത്തരങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോ ഹിജാബിന്റെ വിഷയം പറഞ്ഞു, നമ്മളെ കുട്ടികൾ സ്കൂളിൽ പോയി കർണാടകയിൽ മറ്റൊക്കെ ചിന്തിച്ചു നോക്കിയേ, ഹിജാബ് എന്തായത്, ഹിജാബിന്റെ സ്ഥിതി എന്താ? ഇവിടെ ഒരു കൂട്ടം വഹാബികൾ വന്നിട്ട് പറഞ്ഞു മുങ്കൈ മുഖോ ഔറത്തല്ല, അത് മറക്കണ്ട എന്ന് പറഞ്ഞു. അതിപ്പോ സാധാരണ എല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ട്. എന്നോട് ഒരാൾ പറഞ്ഞു, ഒരു പെണ്ണുങ്ങൾ അജിന് പോകുമ്പോ വളരെ പോകുന്നതിന് മുമ്പ് വളരെ സൂക്ഷ്മതയുള്ള ജീവിച്ച ഒരു പെണ്ണ, ആരൊന്നും കാണൂല, ഔറത്ത് കാണൂല, മുഖൈ മുഖം ഒന്നും കാണൂല. പെണ്ണ് അജിന് പോയി, ഒരുപാട് ഉംറ ചെയ്തു, അജിനെ കയറാൻ കിട്ടി, അജിനെ ഉംറക്ക് കയറാൻ കിട്ടിയാ പിന്നെ മുമ്പേയും മുഖം കാണിക്കാൻ പാടില്ലല്ലോ, മറക്കാൻ പാടില്ലല്ലോ. ഇത് തുറന്നിട്ടിട്ട് അവിടെ കുറെ ഉംറയും ചെയ്തപ്പോ പെണ്ണ് തിരിച്ചു വന്ന പിന്നെ ആ പെണ്ണ് വിചാരിച്ച പിന്നെ ഇത് മുമ്പേയും മുഖം ഒഴിവാക്കുന്ന പ്രശ്നമില്ല, പിന്നെ എല്ലാവർക്കും മുഖയും മുഖവും കാണിക്കാൻ തുടങ്ങി. ഒരു പെണ്ണിനെ സംബന്ധിച്ച് 2-3 ഹൗറത്തിന്റെ അവൾക്ക് അവൾക്കും അവൾ നിസ്കാരത്തിലാകുമ്പോ മുങ്കയും മുഖവും കാണാം, കാണാം, തുറന്നിടാം, അതാ ഹൗറത്തല്ല, മുങ്കയും മുഖവും. നേരെ മറിച്ച് ഭർത്താവിന്റെ മുമ്പിൽ അവൾക്കൊന്നും ഔറത്തല്ല, ഉയസ്ഥാനം നോക്കൽ കറാഹത്താണ്. ഇനി ഒരു ഭർത്താവ് നിർബന്ധിക്കുകയാണെങ്കിൽ പെണ്ണ് കാണിക്കുകയും ചെയ്യണം. പെണ്ണ് ഭർത്താവിന്റെ മുമ്പിൽ ഒരു ഔറത്തും അല്ല. മാതാപിതാക്കളുടെ മുമ്പിലും തൊട്ടാൽ ഒന്നു മുറിയുന്ന മുറിയാത്തവരുടെ മുമ്പിലും അവൾ സാധാരണ ജോലി ചെയ്യുമ്പോൾ വെളിപ്പെടുന്ന സംഗതിയെല്ലാം പിന്നെ അവസ്ഥ കാണാം. അന്യ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെ, സാധാരണ ജോലി ചെയ്യുമ്പോൾ വെളിവാകുന്ന സ്ഥലേ അന്യ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങൾക്കും പെണ്ണിനെ കാണാൻ പാടുള്ളൂ. എങ്കിലും മൂമിനായ പെണ്ണിനെ അന്യ മതത്തിൽ പെണ്ണ് കാണലും കറാഹത്താണ് ജീവിതത്തിൽ. ജീവിതത്തിൽ കറാഹത്താണ്. രാമന്റെ ഉപ്പാപ്പാനെ പോലെ ഉമ്മാമാനെ, അതുപോലെ തന്നെ പാപ്പീശിയുടെ വഫാത്തായ എന്റെ അളാമാനെ, അതുപോലെ തന്നെ ഉള്ളാടത്തെ സയ്യിദവരുടെ ഭാര്യ മൂത്തമാനെ എന്നും ജീവിതത്തിൽ അന്യ പെണ്ണുങ്ങൾ പോലും കണ്ടിട്ടില്ല. അന്യ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ പോലും കണ്ടിട്ടില്ല. എളാമാന്റെ 2-5 പ്രസവിച്ചെങ്കിലും അന്ന് പെണ്ണുങ്ങളാണല്ലോ പ്രസവെടുക്കാം. ആ പ്രസവെടുക്കാൻ വരുന്നത് അമുസ്ലിമായ പെണ്ണാണ്. അമുസ്ലിമായ പെണ്ണ് കുട്ടിനെടുക്കാൻ വേണ്ടി വരുമ്പോ അരമുഖത്ത് മേൽപോട്ട് തികച്ചും പുതപ്പോട് മൂടും. ഈ ഭാഗം മാത്രമേ ആ അന്യ പെണ്ണ് കാണൂ. അങ്ങനെയായിരുന്നു ആ കുട്ടിയെടുത്തത്. ഷാഫി തങ്ങൾ എന്നൊക്കെ പറഞ്ഞ സുന്നി സെന്ററിന്റെ പ്രസിഡന്റ് കോയമത്തങ്ങളുടെ ഉമ്മ എന്റെ വാപ്പാന്റെ പങ്കൾ. അതുപോലെ തന്നെ ജീവിതത്തിൽ ആ ഉളിയും മരുന്നൊന്നും കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്യാവശ്യം അവസാന നിമിഷം വന്ന ഒരു ഭാഗം തളർന്നു, അതുപോലെ തന്നെ അറ്റാക്ക് വന്നു. അപ്പൊ ഒരു ഹോമിയോ കൊടുക്കുന്ന പെണ്ണ് ആ പെണ്ണിന്റെ മരുന്നാ കുടിച്ചു. അള്ളാഹ്ക്ക് രോഗം മാറാൻ മരുന്ന് കുടിക്കണം, ഒരു കാരണമാണ്, മാറ്റുന്നത് അള്ളാഹു ആണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് ആ മരുന്ന് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ മക്കളൊക്കെ നമ്മളെ കുറത്തങ്ങളെ പുതിയാപ്പിളാരൊക്കെ ഡോക്ടർമാരായി വന്നപ്പോ തൊട്ടാൽ മുറിയാത്ത മരുമക്കളായപ്പോ അവര് പരിശോധിക്കും, മറ്റൊക്കെ ചെന്നാലും ഗുളികളമ്മ കുടിക്കില്ല. എന്നാലും 90 വയസ്സ് വരെ ജീവിച്ചോ പറഞ്ഞു. കാരണം ഫ്രിഡ്ജിൽ വെച്ച സാധനം കഴിക്കൂല, ഫോണിൽ സംസാരിക്കൂല. എന്തോ ഒരു സംഭവം, ഒരു ആക്സിഡന്റ്, മൂത്ത മകൻ സുന്നി സെന്ററിന്റെ പ്രസിഡന്റ് കോയമത്തങ്ങൾക്ക് ദുബൈയിൽ സംഭവിച്ചു. പക്ഷെ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഞാൻ ഫോൺ വിളിച്ചു, വരക്കേക്ക് ഫോൺ വിളിച്ചപ്പം പൊങ്ങന്മാർ മറ്റൊക്കെ സംസാരിച്ചു. ഉമ്മ സംസാരിക്കൂല നിക്കാക്കാക്ക അറിയാ, എന്നാലും സംസാരിക്കുന്ന വിചാരിച്ചിട്ട് പറഞ്ഞു അയാൾക്ക് സുഖം തന്നെ എന്ന് പറഞ്ഞാൽ മതി. പിന്നെ വന്നിട്ടാകുമ്പോൾ ഇൻഷാല്ലാ പിന്നെ അള്ളാഹ് തൗഫീഖ് ഉണ്ടെങ്കിൽ ഞാൻ കണ്ടോളൂ, ഞാൻ വന്നിട്ട് വിഷയം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു ഫോൺ സംസാരിച്ചിട്ടില്ല. ആ രൂപത്തിൽ ജപിച്ച എത്രയോ മഹതികൾ, അതുപോലെ തന്നെ ദർസ് ബഹുമാനപ്പെട്ട കുട്ടിയാമുസ്ലിയാർ, തട്ടാങ്കര കുട്ടിയാമുസ്ലിയാർ, അവരുടെ ഏക മകളാണ് പുതിയാപ്പിളത്തരമുസ്ലിയാർ എന്ന് പറയുന്ന മഹാനവരുടെ ഭാര്യ. വാസ്തവത്തിൽ പുതിയാപ്പിളത്തരമുസ്ലിയാർ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച വലിയ മഹാൻ, അതേ ലേഖനത്തെ തന്നെ മൂപ്പരെ പറ്റി പറയുന്നുണ്ട് ലത്തീഫ് സഖാഫി. ബഹുമാനപ്പെട്ട എൻ കെ ഉസ്താദ് അവർ, ബഹുമാനപ്പെട്ട പുതിയാപ്പിളത്തരമുസ്ലിയാറെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ട്. എന്റെ വാപ്പാന്റെ എല്ലാത്തിന്റെ ഷെയ്ഖുമാണ് മഹാനവർ പുതിയാപ്പിളത്തരമുസ്ലിയാർ. വാപ്പാന്റെ മന്ത്രിക്കുന്ന പുസ്തകം നോക്കിയാൽ പല്ലുകടച്ചിലുള്ള മന്ത്രം, അതുപോലെ തന്നെ എക്കിട്ടെഴുന്നതിലുള്ള മന്ത്രം, ഇതെല്ലാം ബഹുമാനപ്പെട്ട പുതിയാപ്പിള അത്രമുസ്ലിയാർന്നാണ് എന്റെ വാപ്പാക്ക് നേരിട്ട് ഇജാസ് കിട്ടിയ മന്ത്രത്തിന്റെ എല്ലാം. ആ പുതിയാപ്പിള അത്രമുസ്ലിയാർ അവർ ഉറങ്ങുന്ന സമയത്ത് ശ്വാസം കീപ്പോട്ടും മേപ്പോട്ടും പോകുമ്പോ അള്ളാ അള്ളാ എന്ന രൂപത്തിലാണ് ശ്വാസം മേപ്പോട്ടും കീപ്പോട്ടും പോവുക എന്ന് മൂപ്പര് കേട്ടിട്ടുണ്ടായിരുന്നത്ര. ആര്? എൻ കെ ഉസ്താദ് അവർ.
ഓരോ അതേപോലെ തന്നെ മൂപ്പർ ദ്വാരക്ക പിന്നെ ദ്വാരപ്പിക്കാൻ വേണ്ടി പോയപ്പോ മൂപ്പർ ഉറങ്ങുന്ന സമയമായിരുന്നു. മൂപ്പർ ഈ കേട്ടത് ശരിയെന്നോ നോക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോ ശ്വാസം മേൽപോട്ടും കീപ്പോട്ടും എടുക്കുമ്പോ അല്ലാ അല്ലാ എന്ന രൂപത്തിലാണ് കീപ്പോട്ടും മേൽപോട്ടും ശ്വാസം പോകുന്നത്. ഓരോ ശ്വാസശ്വാസവും അള്ളാഹുവിന്റെ പേരിലാവണം സ്മരണയിലാവണം തന്നെ നമ്മൾ ശേഖരിക്കുന്നത്, അല്ലെങ്കിൽ ദോഷമായിട്ട് വരുമല്ലോ. നമ്മളൊക്കെ ദോഷികളല്ലേ? നമ്മൾ ഒരു പ്രാവശ്യം കീപ്പ് മേൽപോട്ട് ശ്വാസം എടുത്തതും ഒരു പ്രാവശ്യം കീപ്പോട്ട് വിടുന്നതിനും അള്ളാഹു തആല എത്ര എത്ര ഹംദ് നമ്മൾ പറയണം. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കുത്തുബി മഹാനവറുകളെ കാണാൻ എനിക്ക് ഉസ്താദ് പോയത്ര. ആ സദഖുത്ബാന്റെ ശിഷ്യനല്ലേ നീ? വീശാൻ അർഹതപ്പെട്ടവനാണെന്ന് പറഞ്ഞിട്ട് വിശറി കൊടുത്തിട്ട് പറഞ്ഞു, വീയാൻ വേണ്ടി പറഞ്ഞു, കരണ്ടില്ല വിശരിയോട് വീയാൻ ബീവാള കൊടുത്തിട്ട്, എന്നിട്ട് പറഞ്ഞു ഞാൻ അറിയാ നീ വിശരിയോടെ വെച്ചിട്ട് പോയിക്കോളൂ. അങ്ങനെ ഒരുപാട് നുറുങ്ങുകളായ കഥകൾ അതിൽ ഒരുപാട് പ്രതിപാദിക്കുന്നുണ്ട്. അള്ളാഹു തആല മഹാന്മാരുടെ അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ സംഗതി ലേലം വിളിക്കുമ്പോ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വിളിക്കാവൂ. ആവശ്യമില്ലാതെ പള്ളിക്കോ മക്കാവനോ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ സ്വീപ്പാക്കാനും പൈസ കൂട്ടാനും വെറുതെ കൂട്ടി വിളിക്കാൻ പാടില്ല. ആ ചെയ്യുന്ന പണി ഹറാം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ നിത്യ ജീവിതം അതുപോലെ തന്നെ, ഇപ്പൊ ഞാനൊക്കെ വയസ്സിൽ വന്നാൽ ആരെങ്കിലും പാവങ്ങളെ സഹായിക്കേണ്ട ആവശ്യമുണ്ടോ? നല്ല കാര്യമാണ്. പക്ഷെ അങ്ങനെ സഹായിക്കാൻ ഞാൻ നിങ്ങളോട് വാങ്ങുന്നുണ്ടെങ്കിൽ ആദ്യ കമ്മിറ്റിക്കാരുടെ സമ്മതം വാങ്ങണം. അവർക്ക് തൃപ്തിയാണെങ്കിൽ, അവർ സമ്മതം തരികയാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പിരിവാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പിരിവാക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മള് എന്റെ നാട്ടിൽ തന്നെ ഞാൻ സാധാരണ പറയാറുണ്ട്. എന്റെ കുട്ടിപ്രായത്തിൽ മുക്കിരിപ്പണി മുക്കിരിയായിരുന്ന ഒരു മനുഷ്യൻ, മൂന്നാല് വർഷം ജീവിച്ച അദ്ദേഹം പിന്നെ പിരിഞ്ഞു പോകുമ്പോ, അന്ന് ഞങ്ങളുടെ മൈക്കൊന്നുമില്ല, ഇപ്പൊ അടുത്ത കാലത്ത് മൈക്കായത്, അന്ന് ജുമാക്ക് ബാങ്ക് കൊടുത്തില്ലെങ്കിൽ മാത്രമേ ആരെങ്കിലും ചോദിക്കും, മറ്റുള്ള സമയത്തൊന്നും ചോദിക്കൂല, അറിയൂല, കാരണം അങ്ങനത്തെ ഒരു കുഗ്രാമാണല്ലോ. ബാങ്ക് കൊടുത്തോ കൊടുത്തില്ലെന്ന് ആരും ചോദിക്കൂല അങ്ങനത്തെ ഒരു കാലം. പക്ഷെ അദ്ദേഹം 3 കൊല്ലം ജോലി തിരിച്ചു പോകുമ്പോ സെക്രട്ടറിയോട് പറഞ്ഞത്, ഞാൻ 2 സുബഹി ബാങ്ക് ഉറങ്ങിപ്പോയിട്ട് കൊടുത്തിട്ടില്ല, ആ പൈസ പിന്നെ കഴിച്ചിട്ട് ബാക്കി എനിക്ക് തന്നാ മതി. അന്നേത്തെ മഹാ ആ ആലിമിങ്ങളുടെ സ്ഥിതി എന്താണ്? കഴിഞ്ഞു പോയ തലമുറക്ക് ഒരു സ്വഭാവം ഉണ്ട്, അവർ ഇൽമു കുറവാണെങ്കിലും ഉള്ള ഇൽമനുസരിച്ചിട്ട് ജീവിക്കുന്നവരായിരുന്നു. ഈ ദുനിയാവിന്റെ ശാപവും ഈ സമുദായത്തിന് വന്ന നഷ്ടവും റസൂല വിവരിച്ചത് 2-3 വിവരിച്ചത്, 1 ഇൽമില്ലാത്ത ആബിദീങ്ങൾ, ഇൽമുണ്ടാവൂല അല്ലാണ്ട് ബാധിച്ചു, ഇൽമുണ്ടാവൂല. വാസ്തു അയിൽപ്പെട്ട ഒന്നാണ് തരീഖത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അല്ലാമ ഖുത്ബി നബറല്ലാഹു മർക്കദഹു മഹാനവറുകൾ ജീവിക്കുന്ന കാലത്ത് വന്ന ഒരു കൂട്ടർ പിന്നെ ശരി പിന്നെ തെരീക്കത്ത് സമ്മേളനത്തിൽ വിളിക്കാൻ മൂപ്പരടുത്തേക്ക് വന്നതാണ്. ബഹുമാനപ്പെട്ട വണ്ടൂരിലോർ പറയും, ഞാൻ അവിടെ പഠിച്ചത് കൊണ്ടാണ് കുറച്ച് അവരെ ഇൽമമ്മ കിട്ടിയത്. മൂപ്പര് കുത്തുബി തങ്ങൾ മൂളിട്ട് ചെന്തിനാടോ തെരീക്കത്ത് ഇവിടെ സമ്മേളനം നടത്താനാണോ? ആ പോയ കൂട്ടം പിന്നെ മരിക്കുന്നവരെ മൂപ്പരടുത്തേക്ക് വന്നിട്ടില്ല. മൂപ്പറ ചോദ്യം പറഞ്ഞില്ല, വലിയ മഹാനാണ് ഖുത്ബി തങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ജീവി കണ്യത്ത് ഉസ്താദിന്റെയും വണ്ടൂരിലെ സദഖത്ത് മുസ്ലിയാരുടെയും കണ്യത്ത് ഉസ്താദിന്റെ ഒക്കെ ഉസ്താദായ വലിയ മഹാൻ. മഹാനവരുടെ പ്രത്യേകത, മഹാനവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് മഹാനേക്കാൾ വലിയവരായാലും ചെറിയവരായാലും സമക്കാരായാലും എല്ലാവരും ബഹുമാനപ്പെട്ടവരാദരിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. അതാണ് ബഹുമാനപ്പെട്ട അല്ലാമ ഖുത്ബി നബറല്ലാഹു മർഹദഹു മഹാനവറുകൾ, അതാണ് മഹാൻ. എന്താ വാസ്തവത്തിൽ തരീക്കത്ത് എന്നൊക്കെ പറഞ്ഞാൽ, തരീക്കത്ത് എന്നൊക്കെ പറഞ്ഞാൽ, അതുപോലെ തന്നെ ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞാൽ, ഇപ്പം വാസ്തവത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ബഹുമാനപ്പെട്ട സമസ്തകളിലെ ജിമ്മിത്തുലമ വളരെ കർശനമായിട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം പല രൂപത്തിലും പല ലേബിളുകളിലും വാസ്തുവിന് വ്യാജന്മാർ കടന്നുകൂടി വരികയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഏറ്റവും വലിയ, ഞാൻ അങ്ങനത്തെ ശരിയ തരീക്കത്തില്ലാന്നോ അല്ലെങ്കിൽ ദിക്കറില്ലാണ്ടാന്നോ അല്ല ഞാൻ ഇത് പറയുന്നത്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇമാം ഗസ്സാലി റളിയല്ലാഹു തആല എന്ന് പറയുന്നത് ഹിജ്റ 500 ജീവിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട അബൂ ഹാമിദുൽ ഗസ്സാലി റളിയല്ലാഹു തആല. ഇത് ഞാൻ ആര് കുറ്റപ്പെടുത്താനോ വേദനിക്കാനോ പറയുന്നതല്ല, നമ്മുടെ സമൂഹം ശരിക്കും തിരിച്ചറിയാനും കണ്ടറിയാനാണ് ഞാൻ പറയുന്നത്. ആ ആ ബഹുമാനപ്പെട്ട ഗസ്സാലി മാമ പറയുന്നത് ഹിജ്റ 500 ജീവിച്ച വഫാത്തായി പോയ മഹാൻ മുറബിയായ ഒരു ശേഖനെ ഇന്ന് കണ്ടുകിട്ടാൻ പ്രയാസമാണ്. കാക്കകളുടെ കൂട്ടത്തിൽ വെള്ളക്കാക്ക ഏതുപോലെയാണോ അതുപോലെയാണ് ഒരു ശേഖനെ കിട്ടാനെന്ന് നമ്മുടെ മന്നാനി ശാസ്ത്രത്തിലേക്ക് എത്തി. സാധാരണ ഇപ്പൊ നിർത്തും. വയസ്സന്മാർക്ക് സ്ഥാനമുണ്ടല്ലോ, ബട്ട് സെമി അള്ളാഹ് വാസ്തവിനെ വയസ്സന്മാരെ കൊണ്ടാണ്, അല്ലെങ്കിൽ ആടി അള്ളാഹു അക്ബർ പറയേണ്ടതാണ്. റുക്കൂന്ന് മേലോട്ട് പോകുമ്പോൾ സെമി അള്ളാഹ് പറയുന്നില്ല, അത് വയസ്സന്മാരെ കൊണ്ടായതാണ്, അല്ലെങ്കിൽ അള്ളാഹ് അക്ബർ പറയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്,
വാസ്തവത്തിൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ, അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുവാനാണ് തരീഖത്ത് എന്നൊക്കെ പറയുന്നത്. നമ്മൾ ചെല്ലുന്ന വാസ്തവത്തിൽ മുറബിയായ ശേഖന്മാർ, അവർക്കുള്ള ഒരു ഷർത്ത് നമ്മൾ സാധാരണക്കാരെന്ന് മനസ്സിലാക്കി വെക്കണം. ഒരു മുറബിയായ ശേഖാണെങ്കിൽ നാല് മദ്ഹബ് അനുസരിച്ചിട്ട് ഫത്വ കൊടുക്കാൻ അവർക്ക് കഴിവുണ്ടാവണം. ഒരു മുറബിയായ ശേഖിന്റെ പിന്നെ നിബന്ധന ബഹുമാനപ്പെട്ട ഫുഖഹ് പറയുന്നത് നാല് മദ്ഹബ് അനുസരിച്ച് ഫത്വ കൊടുക്കാൻ ഈ ശേഖിനെ കൊണ്ട് പറ്റണം. ഏത് മദ്ഹബുകാരൻ അവരെ തുടർന്നാലും, ഷാഫി മദ്ഹബുകാരനാവട്ടെ, ഹനഫി മദ്ഹബുകാരനാവട്ടെ, ഏത് മദ്ഹബുകാരൻ അവനെ തുടർന്നാലും ആ മദ്ഹബ് അനുസരിച്ചിട്ട് ഫത്വ കൊടുക്കാനും ആ മദ്ഹബ് അനുസരിച്ച് വിധി പറയുവാനും ആ മദ്ഹബ് അനുസരിച്ച് വളർത്തിക്കൊണ്ടു വരാനും ആ ശേഖിനെ കൊണ്ട് പറ്റണം. പിന്നെ ആരുന്നുണ്ട് ഇപ്പൊ എന്റെ വാപ്പ പിന്നെ കാതിരിയ തരീഖത്തിന്റെ ഒക്കെ ദിക്കർ ബർക്കത്ത് ചെല്ലാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട കക്കിടിപ്പുറത്തൂർ കൊടുത്തിരുന്നു, അതുപോലെ തന്നെ ചവാക്കാട് ഇബത്തുള്ള തങ്ങൾ കൊടുത്തിരുന്നു. അങ്ങനെ കൊടുക്കുന്ന ചില മഹാന്മാരുണ്ട്. അതൊന്നും മുറബിയ ശേഖും മറ്റൊന്നല്ല, ശേഖായിട്ട് കൊടുക്കുന്നതല്ല. അവരുപ്പാപ്പാർന്ന് മറ്റൊക്കെ കിട്ടുന്ന ഉസ്താദുമാർന്ന് മറ്റൊക്കെ കിട്ടുന്ന ദിക്കറുകള് അവർ ബർക്കത്തിന് വേണ്ടി ചെല്ലാൻ വേണ്ടി കൊടുക്കുകയാണ്. അല്ലാതെ മുറബിയ കാണുന്നതൊക്കെ ഇപ്പൊ ശേഖും കാട്ടിക്കൂട്ടുന്നതൊക്കെ തരീക്കത്തൊന്നും പറഞ്ഞ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടാണ്. വളരെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഈമാനും സമ്പത്തും ദീനും ഇസ്ലാമും ദുനിയാവ് ആഹറും എല്ലാം കഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. നാം ആരാവിയും പറ്റേണ്ടത് ഏതെങ്കിലും നാം വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട മടുവു റളിയല്ലാഹു തആലാനു മഹാനബറുകൾ ഒരു കല്യാണം കഴിച്ച് തലാഖ് ചൊല്ലി, അവരുടെ ജീവിതം നമ്മൾക്കറിയില്ല, അവർ മറ്റൊരു ലോകത്താണ്. അത് നമ്മൾക്ക് മാതൃകയാക്കാൻ പറ്റുമോ? അവിടെ അവരെ അവരെയാണോ നമ്മൾ മാതൃകയാക്കേണ്ടതല്ല. മൻ തസബ്ബജ ബിംറഅത്തിം ഫഖദ് ഹാരസ സുലതൈദീനെ, ഒരെണ്ണം കല്യാണം കഴിച്ചാൽ അവന്റെ ദീനിന്റെ മൂന്ന് രണ്ട് ഭാഗവും അവൻ സൂക്ഷിച്ചു കഴിഞ്ഞു, പിന്നെ അവ രണ്ട് ഭാഗവും അവനക്ക് മതിയായി, പിന്നെ ഒരു കാര്യം സൂക്ഷിച്ചു കൊള്ളട്ടെ, പിന്നെ ഒരു കാര്യം അവൻ സൂക്ഷിക്കാനുള്ളൂ. അത് പറഞ്ഞു ഇസ്ലാം സുന്നത്താക്കിയ വിഷയമല്ലേ നിക്കാഹ് കഴിക്കാന്ന് പറഞ്ഞത്. ബഹുമാനപ്പെട്ട കക്കിടിപ്പുറത്തോർ എല്ലാവരും അംഗീകരിച്ച മഹാനാണ്. ഒരാളും മഹാനവറുകളെ പറ്റി അഭിപ്രായ വ്യത്യാസമില്ല. വളരെ സുന്ദരമായി ശരീഅത്ത്, വളരെ സുന്ദരമായി ശരീഅത്തോടുകൂടി ജീവിച്ച മഹാനാണ്. മൂപ്പറും ജീവിതത്തിൽ കല്യാണം കഴിച്ചിട്ടില്ല. ആ വിഷയത്തിൽ മൂപ്പറല്ലോ മാതൃകയാക്കേണ്ടത്. കല്യാണം കഴിക്കൽ സുന്നത്താണെന്ന് കൽപ്പിച്ച, ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ കല്യാണം കഴിക്കണം എന്ന് പഠിപ്പിച്ച റസൂലുള്ളാന്റെ മാതൃക അല്ലേ നമ്മൾ പിൻപറ്റേണ്ടത്. അതിപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് എന്തിനാ, തരീക്കത്തും മറ്റൊക്കെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ, നമ്മുടെ ഹൃദയത്തിനെ ശുദ്ധിയാക്കുവാൻ, നമ്മുടെ ശരീരം വേഗം കുളത്തിൽ പോയിട്ട് മുങ്ങിയാൽ മതി, അല്ലെങ്കിൽ ആരും കാണുന്നില്ലെങ്കിൽ പേടിയാണെങ്കിൽ ഔദുല മുങ്ങിയാലും മതി. ഞാനൊക്കെ എത്ര ഔദുല മുങ്ങി അള്ളാഹ് അറിയും പേടിച്ചിട്ട് രാത്രിയൊക്കെ, കാരണം പോയപ്പോ പേടിയാവൂലേ. അങ്ങനെ മൊയ്ലാൻ മാർ ചിലവരൊക്കെ ഇപ്പൊ ഔദുല മുങ്ങി കുളിച്ചിട്ടുണ്ടാവും. ഒന്ന് മുങ്ങിയാൽ മതി, എന്നാൽ ശരീരം ശുദ്ധിയായി. പക്ഷേ ഹൃദയം ശുദ്ധിയാക്കാൻ കുറച്ച് പണിയുണ്ട്. അസദ് ഉണ്ടാകാൻ പാടില്ല, കിബ്ര ഉണ്ടാകാൻ പാടില്ല, അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. ഇന്ന് ചിലവർക്കൊക്കെ വല്ലതും കിട്ടിയാൽ പിന്നെ വരുന്നത് അഹങ്കാരാണ്, പിന്നെ മറ്റുള്ളവരൊക്കെ ഒരു പുച്ഛാണ്. നമ്മൊന്നും കുറച്ച് ചെല്ലാൻ തുടങ്ങിയാൽ മറ്റുള്ളവരൊന്നും ചെല്ലുന്നത് കണ്ടില്ലെങ്കിൽ ഓന്റെ ദൃഷ്ടിയിൽ ഓനൊക്കെ വലിയ മോശം. പിന്നെ ആരും കൂടെ താഴ്ത്തി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് നാലാളെ കോഴി മുട്ടയിട്ട പോലെ, നാലാളെ അറിയിക്കാണ്ട് എനിക്ക് ഉറക്കേ വരില്ല. എന്നിട്ട് എന്നില്ല ഞാൻ പറയും, ഇന്നലെ നാല് മണിക്ക് ശേഷം പിന്നെ ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് പറയും. എന്തിനായി അറിയിക്കല്ലേ, താഴ്ത്തി നിസ്കരിക്കുന്ന അറിയിക്കാൻ വേണ്ടി. ഇതെല്ലാം കാട്ടിക്കൂട്ടലും ചെയ്യലുമാണ്, ഇതല്ലാതെ തരീഖത്തൊന്നും. വാസ്തവത്തിൽ അള്ളാഹുവിന്റെ ദീൻ ശരീഅത്ത്, ആ ശരീഅത്ത് മുറുകെ പിടിക്കുകയും നമ്മളൊന്ന് ഇന്ന് നോക്കി. ഞാൻ ഇതിനൊന്നും ആക്ഷേപിച്ചിട്ട് പറയുന്നതല്ല, തബറുക്കിന് കിട്ടുന്ന ദിക്കറുകളും മറ്റൊക്കെ നമുക്ക് ചെല്ലാം, പക്ഷെ റസൂൽ പറഞ്ഞത് നമ്മൾ ഒഴിവാക്കരുത്. നബി തങ്ങൾ പറഞ്ഞ എത്ര എത്ര സുന്നത്തുകളുടെ വളരെ സനദോടുകൂടി കിട്ടിയത്, നിസ്കാര ശേഷം ചെല്ലുന്ന 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ല, 33 അല്ലാഹു അക്ബർ, 10 ദിക്കർ, ഇത് റസൂൽ പറഞ്ഞ ദിക്കറാണ്. ഇതിനേക്കാൾ വലിയ ദിക്കർ വേറെ ഉണ്ടോ? മറ്റുള്ള മശായിഖന്മാരും പറഞ്ഞിരുന്ന ദിക്കറൊക്കെ ചെല്ലണ്ട എന്നല്ല ഞാൻ പറയുന്നത്, റസൂൽ പറഞ്ഞ നമ്മൾക്ക് പ്രാധാന്യം കൽപ്പിക്കൂല. ഉറങ്ങുന്ന സമയത്ത് ഒരു മുസ്ലിം ഒരു ഫാത്തിഹയും മൂന്ന് ഖുൽ അല്ലാഹും ഒരു ഫലക്കും ഒരു ഖുലർബിന്നാസോദി അവന്റെ കയ്യിലേക്ക് ഊതി ശരീരത്തിൽ ആസകലം തഴകുക എന്നുള്ളത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. നബി തങ്ങൾ അവസാന യാമങ്ങളിൽ മരണത്തിനോടടുത്ത സമയത്ത് ശരീരം ആസകലം വേദന വന്നപ്പോ, നബി തങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ പോലും ഈ ഫാത്തിഹയും ഇഖ്ലാസും മുഅ്മിനീനും മോദി കയ്യിൽ ഊതി റസൂല തടയിട്ടുണ്ട്. അതിന് മുഅ്മിനെ തടകാം. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ മതി. എനിക്ക് നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞു തന്നു, ഉസ്താദുമാർക്ക് അവർ ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ റസൂലിലേക്ക് എത്തി. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, റസൂല പറഞ്ഞു അല്ലാഹുവിലേക്ക് എത്തിയ ഇൽമ്, ഇത്ര നല്ല സുന്ദരമായ ദിക്കർ എവിടുന്ന് കിട്ടും? ആ ദിക്കർ ഒഴിവാക്കി നിസ്കാരത്തിന് ശേഷം ചെല്ലുന്ന 33 അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഞാൻ ആശ്രയിച്ചിട്ട് പറയുന്ന വിചാരിച്ചു പോകരുത്. ചില സ്ഥലത്ത് കാണാൻ സ്വബൈന്റെ പിന്നെ മഗ്രിബ് നിസ്കരിച്ചാൽ ബാങ്ക് കൊടുത്താൽ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം മുമ്പുള്ള രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിക്കും, പിന്നെ മഗ്രിബ് നിസ്കരിക്കും. മകരി നിസ്കരിച്ചാ പിന്നെ സുബാദ് അല്ലാമത്തിന്റെ ചെല്ലൂല സലാം വീട്ടപ്പാട് ആയത്തെ കുറിച്ച് ഒന്നുണ്ടാവാം എന്നപ്പാട് ദ്വാരക്കും പിന്നെ 10 സലാത്തും ചൊല്ലും.
റസൂലുള്ള പറഞ്ഞ സുബ്ഹാനല്ലാഹ് ഇല്ല അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ഇല്ല പിന്നെ 10 സലാത്ത് എവിടെ നിന്നാ സലാത്ത് എല്ലാണ്ടാ ഞാൻ പറയില്ല സലാത്ത് ചൊല്ലണം ആ സലാത്ത് മുഫി സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ചൊല്ലിട്ട് സലാത്ത് അപ്പം റസൂലുള്ള പറഞ്ഞ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹി റസൂലുള്ള പറയാത്ത പറഞ്ഞ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാതെ നമ്മ മാത്രം അങ്ങനെ ചെല്ലാൻ നിൽക്കരുത് ഞാൻ ഈ സലാത്തിനെ അപേക്ഷിക്കുന്ന മനസ്സിലാക്കി പോകരുത് അല്ലെങ്കിലും ഈ മഗ്‌രിബിന്റെ മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ചെല്ലാം അത് ചെല്ലാതിരിക്കാനുള്ള ഒരു കാരണം എന്താ മഗ്‌രിബ് നിസ്കാരത്തിന് ഷാഫി മദ്ഹബിൽ ബഹുമാനുടെ ഇമാം ഷാഫി തങ്ങൾക്ക് രണ്ട് അഭിപ്രായമുണ്ട് അഞ്ചരക്കാത്ത് നിസ്കാരത്തിന്റെ സമയേ മഗ്‌രിബിനുള്ളൂ എന്നൊരഭിപ്രായമാണ് മറ്റൊരഭിപ്രായമാണ് മേഘത്തിലുള്ള കടുംചുവപ്പ് മായുന്നത് വരെ നിസ്കാരത്തിന് സമയം ഉണ്ടെന്നുള്ളത് മകര നിസ്കാരത്തിന് സമയം അത്രയും ഉണ്ടെന്നുള്ളത് അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് ഒരു മണിക്കൂർ 10 മിനിറ്റ് എന്ന് പറയുന്നവരുണ്ട് ഒരു മണിക്കൂർ 20 മിനിറ്റ് എന്ന് പറയുന്നവരുണ്ട് ഒരു മണിക്കൂർ 30 മിനിറ്റ് എന്ന് പറയുന്നവരുണ്ട് അതുകൊണ്ടാണ് പയ്യക്കീല് മുമ്പ് മാലിക് ദിനാർ ഇപ്പൊ ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് മാലിക് ദിനാർ ഒഴിവാക്കി എന്ന് പറയുന്നേക്കുന്നുണ്ട് അള്ളാഹുവാലം മകര നിസ്കാരം മകരവ് വാങ്ങി കൊടുത്താൽ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടേ മാലിക് ദിനാർ പള്ളിയിലും പയ്യക്ക് പള്ളിയിലും അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച യങ്കെ ഉസ്താദ് നർസ് നടത്തിയിരുന്ന ഔക്കോയ മുസ്ലിയാർ വഫാത്തായി കിടക്കുന്ന പരപ്പനങ്ങാടി പള്ളിയിൽ ഇങ്ങനെയുള്ള ചില പള്ളികളിലൊക്കെ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടേ മകരി ഇഷ വാങ്ങി കൊടുക്കും എന്തുകൊണ്ട് അവരൊക്കെ മേഘത്തിലുള്ള കടുംചുവപ്പ് മാറാൻ 1.5 മണിക്കൂർ വേണം എന്ന് പറയുന്നവരാണ് മനസ്സിലാക്കിയവരാണ് അങ്ങനെ 1:20 വേണമെന്ന് പറഞ്ഞവരുണ്ട് 1:10 മതി എന്ന് പറഞ്ഞവരുണ്ട് ഇങ്ങനെ രണ്ട് അഭിപ്രായം ഉണ്ട് ആ വിഷയത്തിൽ പക്ഷെ ഈ മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചവർക്ക് പിന്നെന്താക്കാം മഗ്‌രിബ് നിസ്കാരം 3 റക്അത്ത് നിസ്കരിക്കലോടുകൂടെ ആ സമയം കഴിഞ്ഞു പിന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബറും 10 സലാത്തും എല്ലാം ചൊല്ലിട്ട് പിന്നെ സുന്നത്ത് നിസ്കരിച്ചാൽ മതി ആദ്യം രണ്ട പിന്നെ ഈ 5 റക്അത്തിന്റെ സമയം ഉള്ളൂ എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ 3 റക്അത്ത് നിസ്കരിക്കണം ഉടനെ തന്നെ ആയത്തെ കുറിച്ചോ മറ്റോ ഓതിരി ചെറിയൊരു ദുആ നടത്തണം ഉടനെ സുന്നത്ത് നിസ്കരിക്കണം എന്നിട്ട് വേണം ബാക്കിയുള്ള സുന്നത്തുകൾ മറ്റുള്ള ദിക്റുകൾ ചെയ്യാൻ ഈ 5 റക്അത്തേ ഉള്ളൂ എന്ന സമയം പിടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതല്ല ചെയ്യുന്നത് ആദ്യം മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കും പിന്നെ 3 റക്അത്ത് നിസ്കരിക്കുമ്പോൾ സമയം കഴിഞ്ഞു അപ്പൊ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് ചെറിയ വിഷയമല്ല 5 വഖത്ത് നിസ്കാരത്തിനും സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹും അല്ലാഹു അക്ബർ പറയണം അത് പറഞ്ഞാൽ ഉഹുദ് മലയോളം സ്വർണം ദാനം ചെയ്ത പ്രതിഫലമാണെന്ന് ശഫീഖുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര വലിയ പ്രതിഫല ഉറങ്ങാൻ കിടക്കുമ്പോ ഞാൻ പറഞ്ഞ ഫാത്തിയും സൂറത്ത് ഓതിട്ട് കയ്യിലൂതിരി തടയാൽ എത്ര വലിയ പ്രതിഫല ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തെ കുറിച്ച് ഓതിയാൽ എത്ര വലിയ പ്രതിഫല അതുപോലെ തന്നെ തണ്ടാസിലേക്ക് കടക്കുമ്പോൾ ചൊല്ലുന്നത് തണ്ടാസ് പുറത്തുകടക്കുമ്പോൾ ചൊല്ലുന്നത് അങ്ങാടിയിലേക്ക് ഇതെല്ലാം റസൂല പറഞ്ഞതല്ലേ ഈ ദിക്കർ നമ്മൾ ചെറുതായിട്ട് കാണരുത് എന്നെ പോലെ ചെല്ലേണ്ടവർ ആരെങ്കിലും നിങ്ങൾ ബർക്കത്തിൽ ചെല്ലാൻ വേണ്ടി കൊടുത്താൽ അത് വലിയ കാര്യമായിട്ട് ചൊല്ലും അത് കാര്യമായിട്ട് ചെല്ലണം അത് ചെല്ലാതിരിക്കണ്ടെന്നെല്ലാം പറയുന്നത് പക്ഷേ അതിനേക്കാൾ ഉപരി ആരംഭ നബിതങ്ങൾ പഠിപ്പിച്ചെന്ന് അധികാറുകളുണ്ട് ആ അധികാറുകളുടെ പുറമെ അവിടെ ഇത് റസൂല പറഞ്ഞതൊന്നും അതിനേക്കാൾ വരുത് പിന്നെ ആര് പറഞ്ഞതാവൂല അതിനെ നിസാരം വെച്ചിട്ട് അതിനെ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ മുകളിൽ പാഞ്ഞു കയറുന്നത് അതാ ഞാൻ പറഞ്ഞത് ദീനിന്റെ വിഷയത്തിൽ നിന്ന് അങ്ങനെയാണ് ഓരോരുത്തർക്ക് ഓരോന്ന് തോന്നിയതുപോലെയാണ് ഇന്നത്തെ ദീൻ അവിടെ എന്നൊക്കെ എന്റെ സംഘടനയിൽ പറഞ്ഞാള് പറഞ്ഞ പോലെ അല്ലെങ്കിൽ മറ്റൊരു സംഘടനയിൽ പറഞ്ഞ പോലെ ഒരു ഭൂരിപക്ഷം നോക്കാം അവരിപ്പോ എല്ലായിടത്തും ഒരു ഭൂരിപക്ഷം ഒരു കമ്മിറ്റി എടുക്കുമ്പോ ഒരു ഒറ്റയായിട്ട് എടുക്കാം 23 ആള് അല്ലെങ്കിൽ 17 ആള് അല്ലെങ്കിൽ പിന്നെ 7 ആൾ ഇങ്ങനെ ഒറ്റയാക്കും എന്തിനെയും ഒറ്റയാക്കുന്നത് ആ കമ്മിറ്റിയിൽ കാര്യം ഒരാൾ ചർച്ച ചെയ്യും അത് എല്ലാവരും കൂടി ആലോചിക്കും സമസ്തക്കില്ലേ മുഷാവറമ്പർമാർ കാര്യങ്ങളൊക്കെ ആലോചിച്ചു കഴിഞ്ഞാൽ ഒരാൾ പറയുന്ന കാര്യമാണ് ശരിയെന്ന് ഭൂരിപക്ഷ ആളും പറഞ്ഞാൽ പിന്നെ മറ്റൊരത് അംഗീകരിക്കണം അങ്ങനെ സ്വഭാവം ഒരു അനുസരണയുള്ള സ്വഭാവം മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ അനുസരണയുള്ളവരുന്നല്ലേ മായന അള്ളാഹു അല്ലാന്റെ റസൂലും റസൂൽ അതുപോലെ തന്നെ പിന്നെ ഉമറ പിന്നെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ അവരൊക്കെ വഴിപ്പെടുക എന്നുള്ളത് നമ്മുടെ ഉള്ളിൽപ്പെട്ടവർ പറഞ്ഞാൽ വഴിപ്പെടുക എന്നുള്ളത് നമ്മുടെ തീരുമാനത്തിൽപ്പെട്ടതല്ലേ ശരീരത്തിൽപ്പെട്ടതല്ലേ അംഗീകരിക്കേണ്ട ബാധ്യത നേതൃത്വത്തിന് അംഗീകരിക്കണമെന്നത് ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണല്ലോ നേതൃത്വത്തിന് അംഗീകരിക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാൻ വേണ്ടി പോകുന്നത് ഇവിടെ പല പ്രശ്നങ്ങളും ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും പല പ്രശ്നങ്ങളും വരും ആ പ്രശ്നങ്ങൾ വരുമ്പോ നമ്മുടെ വികാരത്തിന് നമ്മുടെ വിവേകം കൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം അള്ളാഹു തആല മനുഷ്യനെ പഠിച്ചത് മൃഗത്തിന് കൊടുത്ത വിവേകവും മലക്കിന് കൊടുത്ത വികാരവും രണ്ടും സമ്മേളിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് മലക്കുകളെ സൃഷ്ടിച്ചതുപോലെ എല്ലാ മനുഷ്യനെ സൃഷ്ടിച്ചത് മൃഗത്തിനെ സൃഷ്ടിച്ചതുപോലെ എല്ലാ മനുഷ്യനെ സൃഷ്ടിച്ചത് മലക്കുകൾക്ക് അല്ലാഹു തആല വിവേകം മാത്രമേ കൊടുത്തിട്ടുള്ളൂ വിവേക വികാരം കൊടുത്തിട്ടില്ല അവരുടെ അടുത്ത് വിവേകമുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ വരുള്ളൂ
മൃഗത്തിനെ സംബന്ധിച്ചിടത്തോളം വിവേകം കൊടുത്തിട്ടില്ല, വികാരം മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് വികാരപരമായ സംഗതികളെ ഉണ്ടാവുകയുള്ളൂ. മനുഷ്യന് അത് രണ്ടിന്റെയും ഇടയിലാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്. മലക്കുകളുടെ വിവേകവും മൃഗങ്ങളുടെ വികാരവും. ആ മൃഗങ്ങളുടെ വികാരം നമ്മുടെ വിവേകത്തിന് അടിമപ്പെട്ടു പോയ അടിമപ്പെട്ട് ജീവിച്ചാൽ, വിവേകത്തോടുകൂടെ ജീവിച്ചാൽ അവൻ ഉയർന്ന പദവിനും സ്ഥാനത്തേക്ക് എത്തും. അതല്ല, അവന്റെ വിവേകം ഈ മൃഗത്തിന്റെ വസ്തുവിന്റെ ഭാഗമായ വികാരത്തിന് അടിമപ്പെട്ടു പോയാൽ വികാരമാണ് അവനെ നിയന്ത്രിക്കുന്നതെങ്കിൽ അവനക്ക് ദുനിയാവിന് നഷ്ടമാണ്, ആഹൃത നഷ്ടമാണ്. ഞാൻ ഒരു ഉദാഹരണം പറയുന്നത്, മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏകദേശം വർഷമായിട്ടുണ്ടാവും, കിത്വ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തൊരു പ്രശ്നമുണ്ടായി അമ്പലത്തിൽ വെച്ചിട്ട്. ആ പ്രശ്നം വന്നപ്പോ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള സർവ ഹൈന്ദവ ഭൂരിപക്ഷം ആ ഹൈന്ദവ സഹോദരന്മാരും പ്രതിഷേധം രേഖപ്പെടുത്തി, എല്ലാവരും ആക്ഷേപിച്ചിട്ട് പറഞ്ഞു. പക്ഷെ അതിന് തടിയൂരാൻ ഉണ്ടാക്കിയ ഒരു വാർഡ് സഭയിൽ കൂടി ഒരു സമരം പ്രഖ്യാപിച്ചു, ഒരു ബന്ദ് പ്രഖ്യാപിച്ചു. വാട്സപ്പിൽ കൂടി ഒരു ബന്ധ്, അതിന് ആരാണെന്ന് ആളില്ല, ആളില്ലാത്ത ബന്ധ്. ആ വാട്സപ്പിൽ ബന്ധ് പ്രഖ്യാപിച്ചതോടൊപ്പം തന്നെ അമുസ്ലിങ്ങളായ തീവ്രവാദികളായ ഹൈന്ദവ സഹോദരന്മാർ ആഞ്ഞടിച്ച് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു ആ ബന്ധ് പ്രഖ്യാപിച്ചത്. അപ്പൊ കേട്ടാൽ ആരോ നം മുസ്ലിമീങ്ങളാരോ ബന്ധ് പ്രഖ്യാപിച്ചതുപോലെയാണ് സംഭവം. അത് കേട്ട പാടി കേൾക്കാത്ത പാതി നമ്മളെ മുസ്ലിമീങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി, കാസർഗോഡ് മുതൽ അങ്ങോട്ട് ഇറങ്ങി. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദർ അലി ശിഹാബുദങ്ങളും ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബുദങ്ങളും പറഞ്ഞു, ഈ ബന്ധുമായിട്ട് നമ്മൾക്ക് ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമ്മിത്തുലമിയും പറഞ്ഞു, ആരും അവിവേകമായി ഇടപെടരുത്. എല്ലാരും പറഞ്ഞപ്പോ അള്ളാന്റെ മഹല്ലായ ഫസല് കൊണ്ട് ഒരുപാട് സമാധാനം കിട്ടി. എന്നാലും കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടായി. എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഉമ്മമാർ, മറ്റന്നാൾ ദുബൈക്ക് പോകേണ്ട മകനാണ്, അവൻ കുഴപ്പമാക്കിയത് കൊണ്ട് പോലീസ് വിളിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, തങ്ങൾ ദുആ ചെയ്യണം. ഇത് വിവേകമില്ലാത്ത പണിയാണ്. ഇപ്പൊ ഇങ്ങനെ പല വിഷയങ്ങളും വരുമ്പോ ബന്ധും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരും. ബന്ധു എന്നൊക്കെ പറഞ്ഞാൽ പൊതുമുതൽ നശിപ്പിക്കാൻ പാടില്ല, ഹറാമാണ്. ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമ്മിത്തുലമ ഇന്ന് വരെ ഒരു ബന്ധു പ്രഖ്യാപിച്ചിട്ടില്ല. ശരീഅത്തിന്റെ പ്രശ്നം ഇവിടെ നടന്നിട്ടുണ്ട്, ഒരുപാട് പണ്ഡിതന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഏത് പ്രശ്നം വന്നാലും ബഹുമാനപ്പെട്ട ജമ്മിയത്തുലമ ഇതുവരെ ഇവിടെ ബന്ധു പ്രഖ്യാപിച്ചിട്ടില്ല. ഒരാളുടെ യാത്രാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ശറീഇന് വിരുദ്ധമാണ്, തെറ്റായ കാര്യമാണ്. വഴി തടയുക എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിന് വിരുദ്ധമാണ്. പ്രതിഷേധം അറിയിക്കണം, അതിന് മറ്റുള്ള പല രൂപങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചാലും വളരെ വിനയത്തോടുകൂടെ എന്റെ സഹോദരന്മാരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾക്കൊരു നേതൃത്വമുണ്ട് ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമ്മിയത്തുലമ. അതുപോലെ തന്നെ നമുക്ക് സംയുക്ത ജമാഅത്ത് എന്ന് പറഞ്ഞു നേതൃത്വമുണ്ട്, കാദിമാറുണ്ട്, ബഹുമാനപ്പെട്ട സീദുലമ നമ്മുടെ ചുറ്റുഭാഗത്ത്. നമ്മുടെ ഈ മാലിൽ കാദിയായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ചുറ്റുഭാഗത്തൊക്കെ പുത്തൂർ സംയുക്ത ജമാഅത്തിന്റെ കാദിയാണ്, ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ അഖിലേന്ത്യ സുന്നി ജമ്മിയത്തുലമയുടെ നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാനയുടെ നേതാക്കന്മാരുണ്ട്, ദക്ഷിണയുടെ നേതാക്കന്മാരുണ്ട്. നമ്മുടെ പൂർവികന്മാരായ അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാർ എന്ത് പറയുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ബന്ധുന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രതിഷേധമെന്നോ പറയുമ്പോഴേക്ക് നാം ചാടി വീഴരുത്. വിവേകത്തോടുകൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല എങ്കിൽ അപകടകരമായ അവസ്ഥയിൽ നമ്മൾ ചെന്നെത്തും. അല്ലാഹു നമ്മളെ കത്ത് ശിക്ഷിക്കുമാറാവട്ടെ. ഇവിടെ ബ്രിട്ടീഷത്തിന്റെ പോരാട്ടം വന്നപ്പോൾ തന്നെ നമ്മൾക്കറിയാം 1925 മലബാർ ലഹള, ആ മലബാർ ലഹള പൊട്ടിപ്പുറപ്പെട്ടത് എങ്ങനെയാ? ഒരു കൂട്ടം രാഷ്ട്രീയ പ്രാസംഗികന്മാരായ മുസ്ലിം നേതാക്കന്മാരുണ്ടാക്കിയതാണ്. അന്ന് വാസ്തുവിൽ ഒരുപാട് എത്തി മക്കളെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അന്ന് ബഹുമാനപ്പെട്ട കുട്ടിയാമുസ്ലിയാർ പൊന്നാനി ദർസ് നടത്തുന്ന തട്ടാങ്കര കുട്ടിയാമുസ്ലിയാർ അന്ന് ഫത്വ കൊടുത്തു, ഭരിക്കുന്ന ഭരണകർത്താക്കന്മാരോട് നേരിടാൻ പാടില്ല, അവരുടെ മുതലിനിക്കും ശരീരത്തിനും ഭംഗം വരുന്നുകൊണ്ടാൽ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി കേന്ദ്രീകരിച്ചിട്ട് മാത്രം പ്രശ്നങ്ങൾ ഉണ്ടായില്ല, മറ്റൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മൗലവിമാർ അന്ന് ഫ്രഞ്ചിന്റെ അധീനയിലുള്ള കൊടുങ്ങല്ലൂർ പോയി താമസിച്ചു. അന്ന് ബ്രിട്ടീഷിനെതിരായിരുന്നു അവരുടെ രംഗപ്രവേശനം, അവർ കൊടുങ്ങല്ലൂർ പോയി താമസിച്ചു. ആ കൊടുങ്ങല്ലൂർ പോയി താമസിച്ചപ്പോ അന്ന് സൗദി അറേബ്യ കേന്ദ്രീകരിച്ചിട്ട് മുഹമ്മദ് അബ്ദുൽ വഹാബ് വഹാബിസം നടത്തുന്ന കാലമാണ്. അവിടുന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ ഒളിവിൽ താമസിക്കുന്ന മൗലവിമാർ വായിച്ച് വശത്താക്കി. പിന്നെ അവർ മലബാറിലേക്ക് വന്നത് മലയാളത്തിൽ കുത്തുബോധനം, പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകണം, മരിച്ചവരെ വിളിക്കാൻ പാടില്ല, ചാവടിയന്ത്രം കഴിക്കാൻ പാടില്ല, മഹാന്മാരെ വിളിക്കാൻ പാടില്ല, ഈ പുതിയ വാദവുമായിട്ട് വന്നത് അന്നാണ് അവർ രംഗത്തേക്ക് വന്നത്. 1921 മലബാർ ലഹള, അത് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പ്രാസംഗികന്മാർ ബഹുമാനപ്പെട്ട ചാരിന്റെ കുഞ്ഞമ്മദാജി എന്ന് പറയുന്ന മഹാനവരുടെ ശിഷ്യന്മാരായിരുന്നു.
ബഹുമാനപ്പെട്ട കുത്തുബിനോട് കൂടിയ കുത്തുബിയുടെ ശരീകമാരായ മൊയ്ലാമാരാണവർ. അവരായിരുന്നു അന്ന് നേതൃത്വം കൊടുത്തത്. അതാണ് ഇവിടെ ഒരുപാട് വഹാബിസത്തിന്റെ തുടക്കം ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമിത്തുലമ രൂപീകരിക്കേണ്ട അവസ്ഥ വന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, എപ്പോഴും വിവേകത്തോടു കൂടി ആവണം നമ്മൾ കാര്യങ്ങൾ കാണേണ്ടത്. നമ്മുടെ വികാരജീവിയായിട്ട് നമ്മൾ മാറാൻ വേണ്ടി പാടില്ല. അള്ളാഹു നമ്മളെ കാത്തു സലാമത്തിലാക്കുമാറാവട്ടെ. ഒരുപാട് വേറെ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നെങ്കിലും ബഹുമാനപ്പെട്ട മന്നാനി അവരുടെ സ്ഥലത്തെത്തിയത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഇൻഷാ നമ്മൾ കുറെ ഇവിടെ ഗസറ്റുകളൊക്കെ എല്ലാവരും വിളിച്ചിട്ടുണ്ടല്ലോ, പൈസക്കാരെ വിളിച്ചിട്ടുണ്ട് മലയാളം പറഞ്ഞാൽ. അത് വിളിക്കാൻ കാരണം ഇവിടെ സിയാർത്തി ചെയ്യാൻ സൗകര്യമുള്ള നമ്മുടെ മക്കാമും, ആ മക്കാമ് ഏകദേശം പിന്നെ ചോർന്ന് വലിച്ച് പ്രയാസത്തിലുണ്ട്. അതൊന്ന് വിപുലമായി കെട്ടണം എന്നൊരാഗ്രഹമുണ്ട്. മഹാന്മാരൊക്കെ സിയാർത്ത് ചെയ്യാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. അവർ ആശ്വിനോദാനം സിയാർത്താക്കാനൊക്കെ പാരമ്പര്യമായിട്ട് നമ്മൾ പഠിച്ചു വന്നത് എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട മമ്പറം ചെയ്തവർകൾ, മമ്പറത്തെ മഹാനവർ, മമ്പറത്തെ ഫാത്തായി കിടക്കുന്ന കുത്തുബ് സമാൻ മമ്പറം തങ്ങൾ അവർ, നമ്മളെ പിന്നെ ഷെയ്ഖിന്റെ പള്ളി വഫാത്തായി കിടക്കുന്ന മഹാനെ സിയാർത്ത് ചെയ്യാൻ വേണ്ടി വരുമ്പോ മടൂരവിലെ കുറെ കാലം അയാത്തോടുകൂടി ജീവിച്ച് ഷെയ്ഖിന്റെ പള്ളിന്റെ അടുത്ത് ജീവിച്ചല്ലോ, ആ ഷെയ്ഖിന്റെ പള്ളിയിലേക്ക് സിയാർത്തിന് വരുമ്പോ കല്ലായി പാലത്തിന്റെ അപ്പുറം ചെരുപ്പൂരി വെച്ചിട്ടാണ് മഹാന്റെ അവറുകൾ യഥാർത്ഥത്തിൽ പിന്നെ ഷെയ്ഖിന്റെ പള്ളിയിലേക്ക് സിയാർത്തിന് വരിക. അത്ര ബഹുമാനവും ആദരവായിരുന്നു. അപ്പോ മരിച്ചവരെ ആ സിയാർത്ത് ചെയ്യാനും മഹാന്മാരെ സിയാർത്ത് ചെയ്യാനൊക്കെ സമയം കണ്ടെത്തലും അതുപോലെ തന്നെ സിയാർത്ത് ചെയ്യേണ്ടതൊക്കെ നമ്മൾക്ക് വളരെയധികം നമ്മളെ തഖ്‌വ ജാസ്തിയാക്കുവാനും നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാനൊക്കെ കാരണമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മക്കാമിന്റെ പണിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞപ്പോ കുറച്ച് പൈസ ഒന്നും കിട്ടിയിട്ടുള്ളൂ. ആരൊരാൾ പറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ പൈസ പോലും കിട്ടിയിട്ടില്ല. അത് ശരിയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മക്കാമിന്റെ പണി തുടങ്ങാതിരുന്നത്. ഇൻഷാല്ലാ ഈ പ്രാവശ്യം ഏറെക്കുറെ പൈസ ആയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഇൻഷാല്ലാ നമുക്ക് എന്തായാലും മക്കാമിന്റെ പണി തുടങ്ങണം. അല്ലാഹു തന്നെ കബൂൽ ചെയ്യുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. അതിനെല്ലാവരും കഴിവിന്റെ പരമാവധി അല്ലെങ്കിൽ ഇവിടെ മദ്രസയായി മനോഹരമായ പള്ളിയായി എന്നാ മക്കാമും കൂടി ഒന്ന് എല്ലാവർക്കും വളരെ സൗകര്യത്തോടു കൂടെ സിയാർത്ത് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കുന്ന രൂപത്തിൽ മക്കാമും കൂടി വന്നാൽ നമ്മുടെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഈടാരും റോഡ് സൈഡാണ്. അപ്പൊ ഏതായാലും സിയാർത്തിനൊക്കെ വരുന്ന പെണ്ണുങ്ങളുണ്ടാവും, റോഡ്സിനൊക്കെ സിയാർത്ത് വരുന്ന പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാം. അങ്ങനെ അതിനും കുറച്ച് പൈസ ആയിട്ടുണ്ട്. അപ്പൊ ഒരു ബക്കറ്റ് എടുത്തു നിങ്ങൾ ഇരിക്കുന്ന എല്ലാവരും ഇവിടെ വെച്ച് ഒന്ന് ഇവിടെ വെച്ചാൽ മതി. എല്ലാവരും ഒന്ന് എണീച്ച് വന്ന് നിങ്ങളെ കയ്യിലുള്ള ഒരു സംഭാവനയിലിട്ട് അവിടെ തന്നെ പോയിട്ടിരിക്കണം. അവസാന ചീരണിയുടെ തബറുക്കിന്റെ ചീരണി ഇൻഷാല്ലാഹ് ബർക്കത്താക്കി തട്ട എല്ലാവരും നിനച്ചു പോര്. അതുപോലെ തന്നെ നമ്മളെ മക്കാമിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടി പറയുന്നവരൊക്കെ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറയണം ഇൻഷാല്ലാഹ്. നിങ്ങളെ നാടാണ് അതിന്റെ ഇടയിൽ എല്ലാരും ഒന്ന് വന്നിട്ട് കയ്യിലുള്ള ബർക്കത്തിന് ഇടണം. എന്റെ കയ്യിൽ തരുന്ന പോലെ വിചാരിച്ചിട്ടിടണം. ഇവനെല്ലാവരും കൈ പിടിക്കാത്ത കാലമായതുകൊണ്ട് അതൊരു എളുപ്പമായി. എല്ലാവരും അള്ളാഹു തആല ബർക്കത്താക്കി തരട്ടെ, അല്ല അള്ളാഹു ബർക്കത്താക്കി തരട്ടെ. എല്ലാവരും നിനച്ചു പോരും ഇൻഷാല്ലാഹ്. നമ്മളെ ഖത്രി ബറാനാജിക്ക് 25,000 അള്ളാഹു തആല കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. പിന്നെ ബാജാർ മോണുവാജ് നമ്മളെ വളരെ ബന്ധമുള്ള ആളാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് ദീർഘശ്വാസ്യത്തൊക്കെ കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ മരുമകൻ 50,000 അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. അറബുറഹീമിന് അറബ് അവരുടെ എല്ലാ ഉദ്ദേശം ഈ മഹാന്മാരുടെ ബർക്കത്തുണ്ട് അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അല്ല ഈശ്വരമംഗലം കാദറാജി 25,000 ഇവര് മാത്രല്ല സദസ്സിന്ന് വരുന്നവർക്കും പറയാം. 1,000, 2,000, 5,000 മക്കാമിൽ പറയുന്നവർക്ക് പറഞ്ഞാൽ അല്ലെന്നില്ല, നിങ്ങൾക്കും അതിന്റെ പ്രതിഫലം ലഭിക്കും. കഴിയുന്നവരൊക്കെ പറയണം. അള്ളാഹു തആല ബർക്കത്താക്കി തരട്ടെ. കാദറാജിക്ക് 20,000 അള്ളാഹു തആല അവരെല്ലാ ഉദ്ദേശം അള്ളാഹു തആല പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. എത്ര എന്റെ സ്ഥലം പേരെങ്ങനെ
എന്നസ് അബ്ദുള്ള ഹാജി അൽഹംദുലില്ലാ മാഷാഅല്ലാഹ്. എന്നസ് അബ്ദുള്ള ഹാജി 50,000 റുപ്യ കൂലു തക്ബീർ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അവരെല്ലാ ഉദ്ദേശവും അല്ലാഹു തആല പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. അവസാനം നമുക്ക് എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ദുആ ചെയ്യാം ഇൻഷാഅല്ലാഹ്. നമ്മുടെ ടി ആയി നമ്മുടെ കാദറാജി പ്രസിഡന്റ് അൽഹംദുലില്ലാ. നമ്മളെ ടി എ അബ്ദുൽ ഖാദർ ഹാജി 106,666 റുപ്യ കൂലു തക്ബീർ പറക്ക പറ കൂലു തക്ബീർ അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വാപ്പ, അദ്ദേഹത്തിന്റെ ഉമ്മ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാരണവർ അല്ലേ, നിങ്ങൾക്ക് പണ്ട് ആ ജയന്തിച്ച അങ്ങനെ അവരെ മരിച്ചുപോയ കുടുംബത്തിന്റെ ഖബറിലേക്ക് അതിന്റെ സവാബിന് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഖബറിന് അല്ലാഹു തആല പ്രകാശിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും സുഖവും സന്തോഷവും അല്ലാഹു തആല പ്രദാനം ചെയ്തു കൊടുക്കുമാറാവട്ടെ. എന്നാര് അൽഹംദുലില്ലാ കുഞ്ഞാന്ന് മരിച്ച അദ്റാൻചാന്റെ മകൻ അല്ലേ, ഈച്ചു 200,000 റുപ്യ കുലു തക്ബീർ ഒരു മൂന്ന് സലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം ഈ മജ്ലിസിൽ വെച്ച് 25,000 50,000 200,000 166,000 25,000 50,000 ആക്കിയിട്ട് പല സഹോദരന്മാരും ഈ നാട്ടിലുള്ളവരും പുറനാട്ടുകാരും ഇവിടെ സംഭാവന പറഞ്ഞിട്ടുണ്ട്. നീ കബൂലാക്കണേ റഹ്മാനേ, നീ കബൂലാക്കണേ റഹ്മാനേ. നീ ബഹുമാനിച്ച മഹത്തുക്കളായ മഹാന്മാർ അവരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി സൗകര്യമാക്കാൻ വേണ്ടിയിട്ടുള്ളതിലേക്കാണ് സംഭാവന. നീ കബൂലാക്കണേ റഹ്മാനേ. നാളെ മാഷറയിൽ മുതാലിമീങ്ങളും പണ്ഡിതന്മാരും മൗലിയാക്കളൊക്കെ ഷഫാത്ത് ചെയ്യാൻ അവസരമുണ്ടാവുമല്ലോ. ആ സന്ദർഭത്തിൽ ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഈ മഹാന്മാരുടെ ഷഫാത്തിൽ ഞങ്ങളെയും ഈ സംഭാവന പറഞ്ഞവരെയും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനേ. പ്രത്യേകിച്ചിട്ടും മരിച്ച വാപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, മരിച്ച മാതാപിതാക്കൾക്ക് വേണ്ടി, അങ്ങനെ പല നിലക്കും സംഭാവനകൾ പറഞ്ഞവരുണ്ട് റബ്ബേ. അവരെ ഖബറിലേക്ക് അതിൻ്റെ സ്വഭാവന നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഖബറിൽ അവരുടെ അവസ്ഥ നിനക്കറിയാമല്ലോ റഹ്മാനെ. ആരാരും ഇല്ലാത്ത ഖബറാണ്, ആരാരും ഇല്ലാത്ത ഖബറാണ്. ഈ സംഭാവനകൾ അവരെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. നേരം പോക്കാക്കുന്ന വസ്തുവാക്കണേ റഹ്മാനെ. ഈ സംഭാവന പറഞ്ഞവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണം റഹ്മാനെ. സംഭാവന പറഞ്ഞ അവർ മരിച്ചാൽ അവർക്ക് വേണ്ടി ഇതുപോലെ ദുആ ചെയ്യുന്ന മക്കൾ നീ അവർക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. യക്സീന മുസ്തഫ മുഹമ്മദ് വാലിസീന മുസ്തഫ മുഹമ്മദ് സാബിസീന മുസ്തഫ മുഹമ്മദ് അതെ അൽഹംദുലില്ലാ 3,500 റുപ്യ കുള്ളിന്റെ കിട്ടിന്റെ അസുഖം മാറാൻ അൽഹംദുലില്ലാ എന്റെ പൈസയൊക്കെ ആയിട്ടുണ്ട്, അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ ആദമാജി ഗോൾഡ് ബസാർ 10,000 റുപ്യ കുലു തക്ബീർ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ എല്ലാ ഉദ്ദേശവും പൂർത്തിയായി കൊടുക്കുമാറാവട്ടെ. കച്ചവടത്തിനടുത്ത് തന്നെ പോയിക്കോ, കാരണം മുപ്പിടെ പൈസ തന്നാളല്ല. നമ്മളെ ഷാഫിയാജി ആദൂർ 5,000 റുപ്യ കുലു തക്ബീർ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉസ്മാൻ ബിലാൽ 5,000 റുപ്യ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ 5,000 റുപ്യ ഗോൾ പേയിലുള്ള നമ്മളെ ഗോൾബ പ്രസിഡന്റ് മോൻ്റെ ഒരു സുഹൃത്താണ്. 5,000 റുപ്യ തന്നിട്ടുണ്ട്, വീണ്ടും തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയായി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ കിഡ്നി അസുഖമായ ആ കുട്ടിയുടെ രോഗം പരിപൂർണർക്ക് ഷിഫിയായി സന്തോഷത്തോടെ വരാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്തു കൊടുക്കുമാറാവട്ടെ. അല്ലാഹു തആല അത്തരത്തിലുള്ള രോഗങ്ങൾ തൊട്ട് നമ്മളെയും അവരെല്ലാവരും അല്ലാഹു കാത്ത് സലാമത്തിലാകട്ടെ. മധുർ സ്കൂളിന്റെ അനീഫ 25 ആക്ക സിമെന്റ് അൽഹംദുലില്ലാ. അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ, അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു തആല പൂർത്തിയായി കൊടുക്കുമാറാവട്ടെ. കുമ്പൂര് കുഞ്ഞിക്കോയ തങ്ങൾ 2 ഗണ്ടിൽ അരി ഇവിടുത്തെ ഉറൂസിനുവേണ്ടി ചോറ് വെക്കാൻ വേണ്ടി കൊടുത്ത അയച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു തആല പൂർത്തിയായി കൊടുക്കുമാറാവട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മൾ അസൈനാർ ഫൈദി 5,000 റുപ്യ
നമ്മളെ മുത്തുമുത്തപ്പൻ്റെ ഒക്കെ ശിഷ്യനാണ് അസീനാറും എല്ലാവരും. അള്ളാഹു തആല അവരെല്ലാം ഉദ്ദേശം അള്ളാഹു തആല പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തആല തീർത്തു കൊടുക്കുമാറാവട്ടെ. ഇനി ആരെങ്കിലും കൂടുതൽ പറയുന്നവരുണ്ട്? ഇൻഷാല്ലാ ഇനി പറയുന്നവരുണ്ടെങ്കിൽ ഇവിടെ പേരെഴുതിപ്പിക്കണം. ഇൻഷാല്ലാ അവസാനം മന്നാനിയുടെ പ്രസംഗത്തിന് ശേഷം അവർക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി ചെറിയൊരു ദുആ ചെയ്ത് ഞാൻ ദുആ ഇറക്കുന്നു. പിന്നെ മന്നാനിയുടെ ദുആൻ്റെ ശേഷം ബാലിൻ്റെ ശേഷം ദുആയും ചീരണി വിതരണവും ഉണ്ടാവും. പ്രിയമുള്ളവരെ, ചീരണി എന്ന് പറഞ്ഞാൽ അതൊന്നും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ മഹാന്മാരെ പേരിലൊരു സാധനം കൊടുക്കുമ്പോൾ അത് അവരെ സാധനമായി. അപ്പോൾ അവരെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളത് കഴിക്കുന്നത്. അത് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ കമ്മിറ്റിയിൽപ്പെട്ടവർ ഒരു കെട്ടേ വാങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടേ വാങ്ങാവും, രണ്ടാമത്തെ കെട്ട് വാങ്ങാൻ പാടില്ല, തെറ്റാണ്. അതുപോലെ തന്നെ ആ പിന്നെ പറയും ഒരുപാട് വാങ്ങി പറയാൻ വേണ്ടി വരും. ഞാനൊരു സ്ഥലത്ത് മംഗളത്തിന് പോയി. മംഗളത്തിന് പോയപ്പോൾ അവിടെ കുടിക്കാൻ ഇപ്പോൾ എല്ലാവരും മറ്റേ കുപ്പിയിൽ വെള്ളമല്ലേ കൊടുക്കരുത്. എല്ലാവരും കുപ്പിയും വെള്ളം എടുത്തുകൊണ്ട് അവസാനം കുടിക്കാൻ വെള്ളം തേഞ്ഞില്ല. ഒരു പുരക്കുന്ന ഒരു കുപ്പി വെള്ളം നമ്മൾക്ക് അവിടെ തരുന്നത് അവിടുന്ന് കുടിക്കാനാണ്. നമ്മളിപ്പോ സമ്മേളനത്തിന് പോയ മേശപ്പുറത്ത് കാണും കുറെ കുപ്പി ഗസറ്റ് കുടിക്കാൻ വേണ്ടി. ഇപ്പൊ ഇവിടെയും കാണും കുപ്പിയും വെള്ളവും. ഈ കുപ്പിയും വെള്ളം ഇവിടെ വരുന്ന ഗസറ്റ് കുടിക്കാനാണ്. ഇനി നിങ്ങൾക്കും വേണമെങ്കിൽ കുടിക്കാം, അല്ലാതെ ഈ വെള്ളം എടുത്തിട്ട് പുരക്കൊണ്ടാൻ പാടില്ല. ഹറാമാണ് വിഷയം, ഉള്ളക്കളിയല്ല. അപ്പൊ പള്ളിയിലേക്ക് ഇപ്പൊ നമ്മൾ അതിപ്പോ നമ്മൾ എന്റെ പുരയിലേക്ക് നിങ്ങൾ എന്റെ പുര എന്നല്ല പറഞ്ഞു. ഇപ്പൊ നിങ്ങളൊരു പുരയിലേക്ക് ആരെങ്കിലും വന്നു, നിങ്ങളെ പുരയിൽ കുടിക്കാൻ വെള്ളം വെച്ചു, അല്ലാടെ അവിടെ ഒന്നിച്ചു ഞാച്ചിയാളത് മറ്റേ ബായി ഉള്ളി വെക്കാൻ വരുന്ന അവിടെ ബാക്കിയിൽ കൊണ്ടു ബായിൻ്റെ ഉള്ളിൽ വെക്കാൻ വരും. അല്ല അങ്ങനെ സഞ്ചോടന വെച്ചോ, നിർത്തി വെക്കണ്ട, സഞ്ചോടന വെച്ചോ. നമുക്കിപ്പോ ദ്വാരക്ക വലിയ അവരെ ചേർന്ന് കൊടുത്തോളും ഇൻഷാല്ലാ. അപ്പൊ നമ്മളെ പുരയിലിപ്പം നിങ്ങളെ പുരയിലേക്ക് ആരെങ്കിലും വന്നാൽ അവിടെ നിങ്ങൾ കുടിക്കാൻ വെള്ളം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം ഏതെങ്കിലും ഉസ്താദോ തങ്ങവരോ മന്ത്രിച്ചിട്ട് കൊണ്ടുപോകാൻ പാടില്ല. മന്ത്രിച്ച് കൊണ്ടുപോകാനല്ല വെള്ളം, അങ്ങനെ മന്ത്രിച്ചിട്ട് കൊണ്ടുപോയി തെറ്റാണ്. ഇപ്പൊ ഇവിടെ ഗസറ്റിന് വേണ്ടി കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവച്ചു. നിങ്ങൾ ആരെങ്കിലും മന്ത്രി എന്നോട് മന്ത്രിപ്പിച്ചാൽ വെള്ളം കൊണ്ടുപോകാൻ പാടില്ല, അത് ആറാമാണ് ആ കൊണ്ടുപോയി. ഇവിടെ ഉള്ള ഗസറ്റിന് കുടിക്കാൻ, അല്ലെങ്കിൽ വന്നവരും നിങ്ങളെ വിളിച്ചിട്ട് വന്നവർ നിങ്ങൾക്കും ഇവിടുന്ന് കുടിക്കാം, അല്ലാതെ മന്ത്രിച്ചിട്ട് പുരയിലേക്ക് കൊണ്ടാൻ പാടില്ല. അതൊക്കെ നമ്മൾ ഇസ്ലാമിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടില്ല. ഇസ്ലാമിന്റെ ആ വിശാലമായ സൂക്ഷ്മത, സൂക്ഷ്മത മാത്രമേ പറഞ്ഞു, ഇനിയും വേറെ പറയാനുണ്ട്. അത്ര സൂക്ഷ്മതനെ ചോദിച്ചും പറഞ്ഞിട്ടില്ല. സൂക്ഷ്മത പറയുമ്പോൾ നമ്മളെല്ലാം ഭാഗത്ത് പറയും കണ്ണത്ത് ഉസ്താദ് പണ്ട് മലപ്പുറത്ത് ദർശനം നടത്തുമ്പോൾ, മൂപ്പര് വാഴക്കാട് ദർശനം നടത്തുമ്പോൾ മൂപ്പര് 10 മണിക്ക് കഞ്ഞി, മലപ്പുറക്കാർക്ക് നിർബന്ധം. മൂപ്പര കഞ്ഞി കൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഒരാൾ മരിച്ചു, വീട്ടുകാരൻ മരിച്ചു. അപ്പൊ ആ വീട്ടിൽ എത്തിയമായൊരു കുട്ടിയുണ്ട്, മഹാനബറുകൾ എത്തിയമായ കുട്ടി ഉണ്ടായത് കൊണ്ട് തന്നെ വീട്ടുകാർ കഞ്ഞി കൊണ്ടിരുന്നോണ്ട് പറഞ്ഞു ഇനി ആ വീട്ടിൽ നിന്ന് കഞ്ഞി വേണ്ട. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ കമ്മിറ്റിക്കാർ സംഭവം പറയുന്നു, മൂപ്പര് ഇത്രയും ദിവസം കഞ്ഞി കുടിച്ചിട്ടില്ലാന്ന്. കാരണം എന്താ? പിന്നെ കൊണ്ടിരുന്ന എത്തീമിന്റെ കഞ്ഞിയാണ്, പാടില്ല. ഇപ്പം തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ഒരു ഉപ്പ മരിച്ചു, എത്തീമായ കുട്ടിയുണ്ട്, അവിടെ ചാമോത്തിടാനും അതുപോലെ ദുബൈന്ന് മൈത്ത് കൊണ്ടിടാൻ ഇതൊന്നും ആ പൈസ കൊണ്ട് പറ്റൂല. ഇപ്പൊ 100,000 ഉറുപ്പ, ഒരു ഉപ്പ മരിക്കുമ്പോൾ 100,000 ഉറുപ്പ ഉണ്ടെങ്കിൽ നാലാമക്കൾ എന്ന് വെച്ചോ, ഞാൻ ഒരു ഉദാഹരണം പറയുന്നതാണ്. നാലാമക്കൾക്ക് 25,000 എടുക്കാം. അതിലൊരു എത്തീം കുട്ടി ഉണ്ടെങ്കിൽ അതിന് 25,000 മാറ്റി വെക്കണം, എത്തീമിന്റെ 25,000. ബാക്കി 75,000 പ്രായപൂർത്തിയായവർക്ക് എന്തു ആക്കാം? ചാമോത്തും ആക്കാം, അല്ലെങ്കിൽ പിന്നെ ദ്വാരിപ്പിക്കലും നടത്താം, എല്ലാം ആക്കാം. അല്ലെങ്കിൽ ദുബീന്ന് മരിച്ച മയ്യത്ത് ഇങ്ങോട്ട് പാർസലാക്കുന്നെങ്കിൽ പാർസലാക്കാം, എല്ലാം പറ്റാം. നേരെ മറിച്ച് എത്തീമിന്റെ പൈസ ചെലവാക്കിയിട്ട് ദുബീന്ന് ഇങ്ങോട്ടൊന്നും മയ്യത്ത് കൊണ്ടുവരാൻ പറ്റൂല. അല്ലെങ്കിൽ എവിടെയാണോ മരിക്കുന്നത് അവിടെ കബറെടുക്കലാണ് ഏറ്റവും ഉത്തമത അഭിപ്രായം. പിന്നെ ഒരു കൗലാണ്, മയ്യത്തിന് ഉപകാരപ്രദമാവുമെങ്കിൽ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ചിട്ട് വേണമെങ്കിൽ നീക്കാം. ദുബൈന്ന് ഇങ്ങോട്ട് മയ്യത്ത് കൊണ്ടുവരുമ്പോൾ 100,000 രൂപ ചെലവുണ്ട്. അങ്ങനെ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ എത്തീമായ കുട്ടി ആ മയ്യത്തിനുണ്ടെങ്കിൽ ആ എത്തീമായ കുട്ടിന്റെ പൈസ കൊണ്ടുവരുന്ന ചെലവിലേക്ക് പെടുത്താൻ പറ്റൂല. 7 ദിവസം ചാമോത്ത് വെക്കുന്നുണ്ടെങ്കിലും എത്തീമിന്റെ പൈസ കൊടുക്കാൻ പറ്റൂല. എത്തീമിന്റെ പൈസ ചെലവാക്കാം, മയ്യത്ത് കുളിപ്പിക്കാൻ കാശ് കൊടുക്കേണ്ടി വന്നാൽ ആ പൈസ കൊടുക്കാം. ഖബർ കുഴിക്കുന്നവർക്ക് പൈസ കൊടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഖബർ കുഴിക്കുന്നവർക്കും ആ പൈസ കൊടുക്കാം. മറ്റ് എത്തീമിന്റെ പൈസ ചെലവാക്കിയിട്ട് ഖബർ പിന്നെ ദ്വാരിപ്പിക്കൽ നടത്താനോ അതല്ലെങ്കിൽ മറ്റേ ചാമോത്തിടാനോ അല്ലെങ്കിൽ ദുബൈന്ന് ഇങ്ങോട്ട് മയ്യത്ത് കൊണ്ടുവരാനോ, ഇതൊന്നും നമ്മൾ എന്താ ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കിയത്? നമ്മൾ അറിയേണ്ട ഒരു ഇപ്പൊ പിന്നെ പിന്നെ പലിശന്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ആദംബാജി ഗോൾഡ് സാറ് പിന്നെ പൊന്നിന്റെ വീടേക്കാരനാ. നമ്മളിപ്പോ ഒരു 10 പവന് കൊണ്ടു കൊടുത്തിട്ട് അതിന് പകരം പുതിയ പൊന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ 10 പവൻ തന്നെ ഇങ്ങോട്ട് വാങ്ങണം. നേരെ പൊന്ന് പരസ്പരം കൈമാറ്റം ചെയ്യുമ്പോൾ തുല്യ അളവിലാവണം, റൊക്കാവണം. അതിന് അവര് പിന്നെ ഇൽമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ കൊടുക്കുന്ന പഴയ പൊന്ന് ആദ്യം തൂക്കിയിട്ട് അങ്ങോട്ട് വിൽക്കും, എന്നിട്ട് പുതിയ പൊന്നിങ്ങോട്ട് രണ്ടാമത് വാങ്ങിയിട്ട് തൂക്കിയിട്ട് വാങ്ങും. അല്ലാതെ പഴയ പൊന്നോട്ടിട്ട് പുതിയ പൊന്ന് വാങ്ങുന്ന സ്വഭാവം പറ്റൂല. കാരണം അത് പകരമാക്കുമ്പോൾ തുല്യ അളവിലാവണം. പഴയ പൊന്ന് 10 പവന് കൊടുത്താൽ പുതിയ പൊന്ന്
ഇരുപത്തിമൂന്ന് കിട്ടൂലല്ലോ, ഒമ്പതല്ലേ കിട്ടു. അങ്ങനെ ഒമ്പതായിട്ട് കിട്ടിയാൽ പലിശയാവും. ഉമ്മാനെ 27 പ്രാവശ്യം വ്യഭിചരിച്ച കുറ്റമാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അപ്പം ഭക്ഷണ സാധനവും അതുപോലെ തന്നെ പൊന്നും കൈമാറ്റം ചെയ്യുമ്പോൾ റക്കുവാണും തുല്യാവണം. ഞാൻ ആ ഭാഗത്ത് കൂടുതൽ കിടക്കുന്നില്ല. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ അധികാരം കാണാം. ബാലതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ബാക്കിയുണ്ടെങ്കിൽ വേണം തങ്ങളെ മന്ദിരിച്ചു കൊണ്ടു പാടില്ല. മംഗല പെരുക്കുവാനും തന്നെ പിന്നെ മംഗല പെരുക്കാൻ പുരക്കാരനോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരെ സമ്മതം വാങ്ങണം. കമ്മിറ്റിക്കാർ സമ്മതം ഇല്ലാതെ വെള്ളവും മന്ദിരിച്ചിട്ട് എടുത്തിട്ട് പോകാൻ പാടില്ല. ഏത് സാധനം അങ്ങനെ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന ചീരണയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഒരു കെട്ടേ വാങ്ങാമെന്ന് പറഞ്ഞാൽ ഒരു കെട്ടേ വാങ്ങാം. പരവരുടെ വാശിയിലും മറ്റൊക്കെ എങ്ങനെയായിട്ട് രണ്ടു മൂന്ന് കെട്ട് വാങ്ങും, എന്നിട്ട് ഇറച്ചി മാത്രം തിന്നും, പിന്നെ ചോറ് കൊണ്ടൊരു ചാടും. ഇതെല്ലാം നിഷിദ്ധമാണ്, തെറ്റാണ്, പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹു തആല ആഖിറത്തിൽ വെച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമാണ്. അതൊക്കെ തബറുക്കിന്റെ സാധനമാണ്. വർക്കിന്റെ ഗുളി എത്ര പേരെയുള്ളൂ? ആ വർക്കിന്റെ ഗുളി കുടിച്ചാൽ നമ്മൾ ഉറങ്ങിപ്പോകുന്നില്ല, ജീവൻ തന്നെ പോകുന്നില്ല. നാലഞ്ചെണ്ണം ഒന്നിച്ച് കുടിച്ചാൽ എന്ന പോലെ തബറുക്കിന് കിട്ടുന്ന ഒരു പിടി ചോറാണെങ്കിൽ ആ ബർക്കത്തിന് അതിന്റെ ബഹുമാനവും ആദരവും ബർക്കത്തും മനസ്സിലാക്കി ഒരു പിടി കഴിച്ചാൽ മതി, ബർക്കത്തുണ്ടാവും. എന്റെ വന്നരായ ഉമ്മാമിയും വാപ്പിയും ഒക്കെ ആ ബർക്കത്തിന് കിട്ടിയ സാധനം തരുന്നുണ്ട്. അത്ഭുതപ്പെട്ടു, ചെറിയ കണ്ണിൽ പോലും ഇട്ടാലൊന്നും ആവില്ല. അങ്ങനത്തെ ചിലപ്പം തരും ഒരു പൊടി, നിങ്ങൾ അപൂർവമായിട്ട് കിട്ടിയ സാധനങ്ങളാണെങ്കിൽ അതാണല്ലോ ബർക്കത്ത്. അതുകൊണ്ട് ചീരണിയുണ്ട്, അതെല്ലാം വാങ്ങി നമ്മളെ രോഗം തരുന്നവന് അല്ലാഹുവാണ്. സിഹ്റായാലും കണ്ണേറായാലും മാറനായാലും ഷാബായാലും, സിഹിർ എന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത് കുറച്ച് കൂടുതൽ ആവശ്യം. ആരെങ്കിലും എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അവരടുത്ത് പോയി ഇവരടുത്ത് പോയി എന്തെങ്കിലും വാങ്ങി കൊണ്ടുപോയി കുഴിച്ചിട്ട്, ഇപ്പൊ ചില കബറിന്റെ മുകളിലെല്ലാം ഒരുപാട് വെള്ളരിക്കും തേങ്ങയൊക്കെ പണ്ട് ബീച്ച് നമ്മൾ ഒത്തിരി സ്ഥലം ഞാൻ പറയുന്നില്ല, ഓതുമുണ്ടായിരുന്നു. ആരെങ്കിലും വന്നിട്ട് കുഴിച്ചിടും, ഞങ്ങൾ അവര് വായ്പാടും മോലാ കൊണ്ടുപോയി മാന്തി തിന്നും ചെയ്യും. തേങ്ങ ഇതെല്ലാം ഉണ്ട്, അന്ന് കുരുത്തക്കെടിന്റെയും അങ്ങനത്തെ ഒക്കെ കാലവും രസമുള്ള കാലമല്ലേ, 85 ആ കാലത്തൊക്കെ. അങ്ങനെ വാസ്തവത്തിൽ സിഹിർ വലിയ തെറ്റല്ലേ, ഹറാമല്ലേ. ഒരാൾ രണ്ട് പെണ്ണ് കെട്ടിയാൽ ഒരു പെണ്ണിനോട് മാത്രം സ്നേഹം ഉണ്ടാകാൻ വേണ്ടി ആ അവനക്ക് വേണ്ടി മന്ത്രിച്ചു കൊടുക്കാൻ പാടില്ല. ഒരു ഭാര്യന്റെ ആൾക്കാർ രണ്ട് പെണ്ണ് കെട്ടിയൊരു ഒരു പുരുഷനാണെങ്കിൽ രണ്ട് ഭാര്യ അയാൾക്കുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ ആൾക്കാർ അവരുടെ മോളോട് മാത്രം സ്നേഹം ഉണ്ടാകാൻ വേണ്ടി മന്ത്രിച്ചു കൊടുക്കരുത്. ഒരു പെണ്ണ് മാത്രമാണ്, ഒരു പുരുഷന് ഒരു പെണ്ണ് മാത്രമാണെങ്കിൽ ആ പെണ്ണിനോട് സ്നേഹം ഉണ്ടാകാൻ ആ പെണ്ണിന്റെ ഉമ്മാക്കോപ്പാക്ക മന്ത്രിച്ചൊക്കെ കൊടുക്കാം. ഒരു പെണ്ണ് മാത്രമാണെങ്കിൽ ഒന്നിലധികം പെണ്ണുണ്ടായാലും പാടില്ല. കാരണം എന്തുകൊണ്ട്? അത് സിഹറിന്റെ ഭാഗത്തിൽ പെടും. ഒരാളോട് മാത്രം സ്നേഹം ഉണ്ടാകാൻ പാടില്ല, രണ്ടാളോട് സ്നേഹം ഉണ്ടാവണം. അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നിത്യ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അറിയാണ്ട് നമ്മൾക്ക് ഹറാമുകൾ സംഭവിച്ചു പോകുന്നുണ്ട്. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കുന്ന വിഷയമാണ്. നമ്മൾ വാസ്തു ഒരു കാര്യം ചിന്തിക്കേണ്ട എന്താ, നമ്മൾക്ക് എല്ലാവർക്കും പല സംഘടനയും പാർട്ടിയും എല്ലാം ഉണ്ട്. സുന്നത്തമായത്തിൽ സംഘടനയിൽ കൂടി പ്രവർത്തിക്കുന്നവരുണ്ട്, സംഘടന ഇല്ലാതെ പ്രവർത്തിക്കുന്നവരുണ്ട്. സംഘടനയിൽ തന്നെ സമസ്തയുണ്ട്, സംസ്ഥാനമുണ്ട്, ദക്ഷിണ കേരളയുണ്ട്. സമസ്തയിൽ തന്നെ ബഹുമാനപ്പെട്ട ശംസുലമന്റെ പേരിലുണ്ട്, അതുപോലെ തന്നെ കാന്തപുരത്തിന്റെ പേരിലുണ്ട്. ഇങ്ങനെ പല സംഘടനയുണ്ട്, സുന്നി ജമായത്ത്, സുന്നികളുടെ സംഘടന. ആ സംഘടന എല്ലാം സത്യസന്ധത്തിന്റെ പേരിലാവണം. എന്റെ സംഘടനയാണ്, എന്റെ നേതാവാണ്, ഞാൻ വിചാരിച്ച പോലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ച പോലാണ്, പൊതുത്തിൽ വിചാരിക്കാൻ പാടില്ല. ഒരു പൊതു മുതലാകുമ്പോൾ, പള്ളിയിലാകുമ്പോൾ, മദ്രസയിലാകുമ്പോൾ, അവിടെ എങ്ങനെയാണ് സുന്നത്തമായത്തിന്റെ ആശയാദർശങ്ങൾ ഭൂരിപക്ഷം എങ്ങനെയാണ്, ആ രൂപത്തിലാവണം പ്രവർത്തനം. വരയിലാവുമ്പോൾ നമുക്ക് എന്തു ആവാം, ഏതു ആവാം, എവിടെയാവാം, അല്ലാതെ പൊതു മുതലെടുക്കുന്നതും പൊതു മസ്ലഹത്തിന്റെ കാര്യത്തിലെത്തുമ്പോൾ അത് ഞാൻ വിചാരിച്ച പോലെ, എന്റെ പോലെ, അല്ലെങ്കിൽ ഞങ്ങളെ പോലെ, അല്ലെങ്കിൽ ഞങ്ങളെ സംഘടനപ്പെട്ടാൾ, അല്ലെ എന്റെ സംഘടനപ്പെട്ടാൾ, എന്റെ തങ്ങൾ എന്ന വിചാരം അവിടെ പാടി. ഇതൊക്കെ തെറ്റാണ്, നമ്മളോട് അള്ളാഹുവിനെ ചോദ്യം ചെയ്യപ്പെടും. ഒരാൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഫിത്ന ഉറങ്ങിക്കിടക്കുന്നതാണ്, കുഴപ്പം ഉറങ്ങിക്കിടക്കുന്നതാണ്. ആരെങ്കിലും കുഴപ്പത്തിന് തിരികൊളുത്തിയാൽ, കുഴപ്പത്തിനെ വിളിച്ചുണർത്തിയാൽ അള്ളാഹുവിന്റെ ലഹനത്ത് അവനിക്കുണ്ടാവട്ടെ എന്ന് ശഫിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫിത്നനെയും ഫസാദിനെയും റസൂൽ അത്രമാത്രം അടിച്ചമർത്തിയിട്ടുണ്ട്. ഫിത്ന ഫസാദുകൾ വിളിച്ചുണർത്തരുത്, പറഞ്ഞതാണ്, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല നിലക്ക്, അള്ളാഹു തആല പൊരുത്തപ്പെട്ട നിലക്ക് ജീവിച്ച് മരിക്കാൻ അള്ളാഹു തആല നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് എന്നെ കൊണ്ടൊരു ഫിത്ന പള്ളിയിൽ വരരുത്, മദ്രസയിൽ വരരുത്, രാഷ്ട്രീയ രംഗത്ത് വരരുത്, മതസംഘടനയിൽ വരരുത്, എവിടെയും വരരുത്. എന്നെ കൊണ്ടൊരു ഫിത്ന പരിയിൽ വരരുത്. ഏട്ടന്മാർ അനിയന്മാരുടെ ഇല്ല, എന്നെ കൊണ്ട് ഏട്ടനിയന്മാർ തെറ്റാൻ പാടില്ല. അഞ്ചൻ തെറ്റരുത്, ജ്യേഷ്ഠൻ തെറ്റരുത്. എന്നെ കൊണ്ട് ഉപ്പാക്കും ഉമ്മാക്കും എന്നോട് വെറുപ്പുണ്ടാകരുത്, ഏട്ടനോട് വെറുപ്പുണ്ടാകരുത്. ഇതെല്ലാ മേഖലകളിലാണ് ഞാനിത് പറയുന്നത്. എന്റെ കാരണമായിട്ട് എന്റെ ഉപ്പാക്ക് എന്റെ അനിയനോട് വെറുപ്പുണ്ടാകാൻ പാടില്ല. ഞാൻ കാരണമായിട്ട് എന്റെ വീട്ടിൽ എന്റെ പാപ്പാക്ക് എന്റെ പെങ്ങളോട് വെറുപ്പുണ്ടാകാൻ പാടില്ല.
അങ്ങനെ തമ്മിൽ ഫിത്തിന ഉണ്ടാക്കരുത്. ഫിത്തിന ഉണ്ടാക്കൽ ഹറാമാണ്. ഫിത്തിന ഉണ്ടാക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ലാനത്തുണ്ടാകട്ടെ എന്ന് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഫലിക്കാതെ പോകില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഓരോരുത്തരും ശ്രദ്ധിക്കണം. അർമുറാഹിമ മൂന്ന് ഞാൻ പറഞ്ഞ കുറെ പറഞ്ഞു ഞാൻ നിർത്തി. മൂന്ന് സലാത്ത് ഇല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ചൊല്ലു മൂന്ന് സലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد. അറുമുറാഹിമിന അല്ലാഹ് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന് ആ സ്വലാത്തിന്റെ ഉടമസ്ഥരായ ആരംഭ നബി തങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിച്ചു കൊടുക്കണേ. റഹ്മാനെ പുന്നാരി നബി തങ്ങളെ ബർക്കത്തുകൊണ്ട്, ഹക്കി ജാവ് ബർക്കത്തുകൊണ്ട്, ഇവിടെ അന്ത്യവിശ്രമങ്ങളുടെ മഹാന്മാരെ ബർക്കത്തുകൊണ്ട്, അസ്വാബിൽ ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട്, എൻ്റെ വാപ്പോപ്പമാരെ ബർക്കത്തുകൊണ്ട്, അറുമുറാഹിമിന റബ്ബേ ഞങ്ങളെല്ലാ ദോഷങ്ങളും ഇനി മാഫാക്കി തരണേ. റഹ്മാനെ നല്ല രാവുകൾ നാളെയും മറ്റന്നാളൊക്കെ വരുന്ന നല്ല നല്ല രാവുകൾ, ആ രാവുകളിൽ നിന്ന് എത്രയോ നരകത്ത് നിത്തുക ചെല്ലുന്നവരുണ്ട്, അതുപോലെ തന്നെ ദീർഘായുസ് കൊടുക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാന്. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ജ്യേഷ്ഠന്മാർ, ഭാര്യമക്കൾ, കുടുംബക്കാർ, ആത്മാർത്ഥമായി സഹായിക്കുന്നവരെ, സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ദീർഘായുസും ആഫിയത്തും നൽകണേ റഹ്മാന്. ദീർഘായുസും ആഫിയത്തും നൽകണേ റഹ്മാന്. ദീർഘായുസും ആഫിയത്തും നൽകണേ റഹ്മാന്. നിന്റെ പൊരുത്തത്തിൽ ജീവിക്കാനുള്ള തോഫീക്ക് നൽകണേ റഹ്മാന്. അറുമുറാഹിമ റബ്ബേ, കിഡ്നി നഷ്ടപ്പെട്ട്, കരള് നഷ്ടപ്പെട്ട്, വൃക്ക നഷ്ടപ്പെട്ട്, അങ്ങനെ അവയവങ്ങൾ നഷ്ടപ്പെട്ട് ഞങ്ങളെ മറ്റുള്ളവർക്ക് ഭാരമാക്കി കളിയല്ലേ റഹ്മാന്. ഭാരമാക്കി കളിയരുതേ റഹ്മാന്. ഞങ്ങളെ വാപ്പാനെയും മൂത്താപ്പാനെയൊക്കെ വളരെ സ്നേഹിച്ച നമ്മുടെ മിനിഘട്ട മുഹമ്മദ് സാബ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരൊക്കെയും പല രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. മറ്റു പലവരും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാ ഓരോരുത്തരുടെയും രോഗത്തിന് നിശിഫ നൽകണേ റഹ്മാന്. ഇവിടെ സംഭാവനകൾ പറഞ്ഞവർ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും തുടങ്ങിയിട മുതൽ ഇതുവരെ സംഭാവന പറഞ്ഞവർ, കഴിഞ്ഞ വർഷം ഇവിടത്തേക്ക് സംഭാവന പറഞ്ഞവർ, ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടത്തേക്ക് അവർ ആവതനുസരിച്ചിട്ട് ഇവിടത്തേക്ക് സംഭാവന നൽകി, എല്ലാവരുടെയും സംഭാവനകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങൾ എല്ലാവരെയും എല്ലാ നാൾക്കുള്ള ആഫത്തുകളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഈ മാസത്തിൻ്റെ വർക്കത്തുകൊണ്ട് ഞങ്ങളെല്ലാ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ബ്ലോക്ക് സംബന്ധമായി, അതുപോലെ തന്നെ പ്രഷർ സംബന്ധമായി, BP സംബന്ധമായി, ഷുഗർ സംബന്ധമായി, അതുപോലെ തന്നെ മറ്റ് പല നിലക്ക് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഇനി ഏതെങ്കിലും മാരകമായ വല്ല രോഗത്തിൻ്റെ അണുക്കളും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ചലനം കാണുന്ന റഹ്മാനെ നിമിഷത്തെ നശിപ്പിച്ച് കളയണേ റഹ്മാനെ. നീ നശിപ്പിച്ച് കളയണേ റഹ്മാനെ. ഇസ്സത്തോടുകൂടെ ഒരുപാട് കാലം നിന്റെ താഴത്തിൽ ജീവിച്ച് ഹസ്രാൽ അലൈഹി സ്വലാമിനെ കാണുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഹസ്രാൽ അലൈഹി സ്വലാമിനെ കാണും, എന്നെ പിന്തിക്കുക, ഞാൻ സദക്ക ചെയ്യാ, നല്ലവനാകാൻ എന്നെ പിന്തിക്കുക എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങൾ പെടുത്തരുതേ റഹ്മാനെ. പെടുത്തരുതേ റഹ്മാനെ. നല്ല നിലക്ക് ജീവിച്ച് നല്ല നിലക്ക് മരിക്കാനുള്ള തോഫിക്ക് നൽകണം റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ ഏർപ്പാടുകളിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും, അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന സഹോദരന്മാർ, അങ്ങനെ അത് മറ്റ് ഞങ്ങളെ പുറനാട്ടിൽ ബാംഗ്ലൂരും മറ്റൊക്കെ ജോലി ചെയ്യുന്ന സഹോദരന്മാരൊക്കെ ഉണ്ട്, അവരുടെ എല്ലാ ജോലികളിലും, കൃഷികളിലും, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. റാഹത്ത് നൽകണേ റഹ്മാനെ. ഐശ്വര്യം നൽകണേ റഹ്മാനെ. ഫിത്നകളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ഫസാദുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പാരമ്പര്യമായി ഞങ്ങൾക്ക് പൂർവികന്മാർ കാണിച്ച ആ പാത പിമ്പറ്റി ജീവിക്കാൻ തോഫീക്ക് നൽകണേ റഹ്മാനെ. ഒരു പുതിയ നിന്നെയും പിന്നാലെ പോകാൻ ഞങ്ങൾക്ക് നീ അവസരം ഉണ്ടാക്കരുതേ റഹ്മാനെ. ഞങ്ങളുടെ ദുനിയാവും ആഹുർ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലയത്തിൽ ഞങ്ങളെ നീ പെടുത്തി കളയരുതേ റഹ്മാനെ. ഞങ്ങളുടെ പൂർവികന്മാരും മഹത്തുക്കൾ ഇവിടെ ഞങ്ങൾ മൂത്താപ്പ അടക്കമുള്ള, അതുപോലെ തന്നെ ഉപ്പാവുമാരെല്ലാം കാണിച്ച ആ പഴയ പാരമ്പര്യത്തിൻ്റെ പാത പിമ്പറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആ രൂപത്തിൽ ഈ മാലിന്യത്തും ഈ നാട്ടിനെ നീ ആക്കി മാറ്റണേ റഹ്മാനെ. ആ ബർക്കത്തും ആ ഹുർമത്തും നീ നൽകണേ റഹ്മാനെ. പിന്നെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനും ആദരിക്കേണ്ടവരെ ആദരിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾ നിന്ന് മരിച്ചു പോയ കബറുകളെ സ്വർഗത്തോപ്പാക്കണേ അല്ലാഹ്. എത്രയോ ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച ആണുങ്ങളും, അതുപോലെ തന്നെ പള്ളിയിൽ നിൽക്കുന്ന ഉസ്താദന്മാർക്ക് ഭക്ഷണം കൊടുത്ത ഉമ്മമാരും, പിടിയരി കൊടുത്ത ഉമ്മമാരൊക്കെ ഈ മൈതാനിൽ മരിച്ചു കിടക്കുന്നുണ്ട് റഹ്മാനെ. അവരെ കബറുകളെ സ്വർഗത്തോപ്പാക്കണേ അല്ലാഹ്. വിശാലത ചെയ്യണേ റഹ്മാനെ. കബറിനെ പ്രകാശിപ്പിക്കണേ റഹ്മാനെ. ഈ മഹാനബറുകളുടെ മക്കബറ
സിയാർത്ത് ചെയ്യാൻ വേണ്ടി സൗകര്യമാകാൻ വേണ്ടി സഹായിച്ചവർ, പ്രത്യേകിച്ച് സഹായിച്ച പലവരുണ്ട്. വലിയ വലിയ സംഖ്യകൾ തന്ന് സഹായിച്ചവരുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും നീ ബർക്കത്ത് നൽകണം റഹ്മാന്. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള സന്ദർഭത്തിൽ, ആവശ്യമുള്ള നേരത്ത് ആവശ്യമുള്ളതിന് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാന. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറിൽ ഖസീന മുഹമ്മദിൻ വആലിഹി വസഹബി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന സലാമുൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളെ മക്കാമ കെട്ടുമ്പോൾ ഇനി ഇതേപോലെ ചെറുങ്ങനെ കെട്ടിപ്പോണ്ട, അവനെ നേർച്ചയുടെ സാധനം വെക്കാനും മറ്റൊക്കെ ഒരു വിശാലമായ രൂപത്തിലല്ല മട്ടത്ത് തന്നെ കെട്ടണം. അത് ഇൻഷാല്ല അതിന് ആടെത്തുമ്പോൾ അഭിപ്രായ വ്യത്യാസമായി പോണ്ട. ആ പൈസ ഒന്ന് ബാക്കിയാവില്ല, അങ്ങനെ പൈസ ബാക്കിയാവും. അപ്പം നമ്മൾ ഈ മക്കാമ് കെട്ടിട്ട് ബാക്കി പൈസ ഉണ്ടെങ്കിൽ ഇൻഷാല്ല അത് കമ്മിറ്റിക്കാർ അതിലേക്കാണോ ചിലവഴിക്കുന്നത്, അതിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൈസ ഒന്നും ബാക്കിയുണ്ട്. പൈസ ഉണ്ട്.